ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ ശ്രീ ശ്രീരാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द. हरे कृष्णा कृष्ण कृष्ण हरे हरे ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്നത്തെ അധ്യായം 12. അപ്പൊ ഇന്നലെ നമ്മൾ എന്താ പഠിച്ചേ? ഇന്നലത്തെ ഭഗവാന്റെ വിശ്വരൂപം. വിശ്വരൂപം എന്താണ്? ശാശ്വതമായതാണോ, എങ്ങനെ താൽക്കാലികമായിട്ടുള്ളതാണോ? എന്തിനാണ് ഭഗവാൻ അത് കാണിച്ചു കൊടുത്തത്? അർജുനൻ എന്തുകൊണ്ടാണ് ആവശ്യപ്പെട്ടത്? തലമുറക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഭഗവാന്റെ വരുന്ന തലമുറയിൽ അവതാര പുരുഷന്മാർ എന്ന് പറഞ്ഞു വന്ന വിശ്വരൂപത്തിൽ കാണിക്കാനില്ല. അതെ. മറ്റുള്ളവർ അവകാശപ്പെടാൻ പാടില്ല. അതായത് എന്താ പറയാ, ഭാവിയിലെ ജനങ്ങൾ വന്ന് പറയില്ലേ, ഇത് ഞാൻ എന്താ പറയാ അവതാര പുരുഷനാണെന്ന് പറയുമ്പോ അതും മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും ഒരു മാനദണ്ഡമായിട്ട് ാനും കൂടിയാണ് ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ ഒരു സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ആവശ്യപ്പെട്ടത്, അല്ലെ? വിശ്വരൂപം ആവശ്യപ്പെട്ടു. അപ്പൊ മറ്റുള്ള ധാമങ്ങളുടെയും ഈ വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണ്? മറ്റുള്ള അവതാരങ്ങളുടെ അവതാരങ്ങൾക്ക് സ്ഥിരമായിട്ടുള്ളതാണ്. വിശ്വരൂപം ഭക്തന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ഈ വിശ്വരൂപത്തിന് ധാമമില്ല. അത് ക്ഷണികമായിട്ടുള്ളതാണ്, അതിന് ധാമമില്ല. മറ്റുള്ളതിനൊക്കെ അത് ഉപമ എങ്ങനെയാണ് ചെയ്തത്? സഞ്ജയൻ എങ്ങനെയാണ് ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുത്തത്? വിശ്വരൂപം എങ്ങനെയുണ്ട് കാണാൻ? എങ്ങനെയായിരുന്നു? 1000 സൂര്യന്മാർ ഒരേ സമയത്ത് അതെ, 1000 സൂര്യന്മാർ ഉദിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ പ്രഭാപൂരം പോലെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അർജുനൻ പേടിക്കുന്നത് എന്തുകൊണ്ടാണ്? വിശ്വരൂപത്തിൽ എന്ത് കാഴ്ച കണ്ടിട്ടാണ് അർജുനൻ പേടിച്ചത്? അതിവേഗം വായ്പുള്ളിലേക്ക്. അതാണ്. അതായത് ധൃതരാഷ്ട്രന്റെ ദുര്യോധനാദികൾ എല്ലാവരും, എന്താ പറയാ, ദുര്യോധനെ സഹായിക്കുന്നവരെല്ലാവരും, ദ്രോണൻ, ഭീഷ്മർ, കർണൻ, പിന്നെ അതേപോലെ പാണ്ഡവരുടെ സൈഡിലുള്ള എല്ലാ പ്രമുഖന്മാരും എന്താണ് അതിവേഗത്തിൽ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോവുകയാണ്. എന്നിട്ട് ചിലരുടെ ശിരസ്സുകളെല്ലാം ഭഗവാന്റെ ദംശങ്ങൾക്കിടയിൽ ചതഞ്ഞറിഞ്ഞു പോവുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് അർജുനന് പേടിയായി. പിന്നീട് ഭഗവാൻ എന്താ പറയാ സ്വരൂപം എടുത്തു, അല്ലെ? ഏതാണ് ഭഗവാന്റെ സ്വരൂപത്തിൽ കണ്ടത്? ഏതാണ് സ്വരൂപം ഭഗവാന്റെ? സാധാരണ രൂപം ഏതായിരുന്നു? ഭഗവാന്റെ സാധാരണ രൂപം ഏതാണ്? 2 കൈകൾ, ശ്യാമസുന്ദരമായ ദ്വിഭുജാധാരിയായി, അല്ലെ? ഭഗവാൻ ഓടക്കുഴലൊക്കെ വെച്ച് ഭഗവാൻ ദ്വിഭുജാധാരിയായിട്ട് വന്നു. പിന്നെ ഭഗവാൻ എന്താ ലാസ്റ്റ് പറയുന്നത്? ഭഗവാൻ പറയുന്നു, അതുകൊണ്ട് ഭഗവാൻ എന്താ പറയുന്നത്? അർജുനനോട് പറയാണ്, ഇവരെയൊക്കെ ഞാൻ നേരത്തെ കൊന്നു കഴിഞ്ഞു, എല്ലാവരെയും അവരൊക്കെ കൊല്ലപ്പെട്ടു. അതായത്
രണ്ട് കക്ഷിയിലും പെട്ട എല്ലാ യോദ്ധാക്കളും നേരത്തെ കൊല്ലപ്പെട്ടു. പക്ഷെ നീ അതുകൊണ്ട് അതെ, നീ ഒരു ഉപകരണം മാത്രമാണ്. എന്താ നിമിത്ത മാത്രം ഭവസവ്യ സാചിൻ. നീ എന്റെ ഒരു എന്താ പറയാ ആസൂത്രണത്തിലെ ഒരു ഉപകരണം മാത്രമാണ്. അതുകൊണ്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്ന് അർജുനനോട് ഭഗവാൻ പറയുന്നുണ്ടായി അല്ലേ. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയത്. 11ാമത്തെ, അതായത് എങ്ങനെ ഭക്തി ചെയ്യണം, ഭഗവാന്റെ ഭക്തി എങ്ങനെ ചെയ്യണം? ഏകാഗ്രമായ ഭക്തി കൊണ്ട് ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കൂ. പിന്നെ അവസാനത്തെ ശ്ലോകത്തിൽ 55ാം ശ്ലോകത്തിൽ ഭഗവാൻ 5 കാര്യങ്ങൾ പറഞ്ഞു. എന്തായിരുന്നു 5 കാര്യങ്ങൾ? വേണ്ടി കർമ്മം ചെയ്യണം, എന്നെ പരമ ലക്ഷ്യമാക്കുക, എന്നിൽ ഭക്തിയുടെ സേവനത്തിൽ മുഴുകുക, കാമ്യകർമ്മങ്ങളിലൂടെ ഊഹാഭോഗങ്ങളുടെ മാലിന്യം കൂടാതെ എല്ലാ ജീവജാലങ്ങൾക്കും സുഹൃത്തൻ എന്ന രീതിയിൽ പെരുമാറണം, നിർവൈദ്യ ശത്രുത കൂടാതെ. അതെ, ഇതാണ് 5 കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു അല്ലെ. ഇത് അതായത് ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യണം, ഭഗവാനെ പരമം ലക്ഷ്യമാക്കുക, ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകുക, പിന്നെ കാമ്യകർമ്മം കൂടാതെ, അതായത് ഊഹാപോഹങ്ങൾ കൂടാതെ ഭഗവാനെ ശത്രുതയില്ലാതെ എല്ലാവരോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ പറ്റൂന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഇപ്പൊ 12ാമത്തെ അധ്യായം എന്താണ്? ഭക്തിയോഗം. ഇത് നമ്മൾ 3 യോഗങ്ങൾ മനസ്സിലാക്കിയില്ലേ? കർമ്മയോഗ, ഭക്തിയോഗ, ജ്ഞാനയോഗ. അപ്പൊ ആദ്യത്തെ കർമ്മയോഗ 6 അധ്യായങ്ങൾ, പിന്നെ ഭക്തിയോഗ 6 അധ്യായങ്ങൾ. അപ്പൊ ഇത് ഭക്തിയോഗത്തിലെ അവസാന അധ്യായമാണ്. ഇനി നെക്സ്റ്റ് നാളെ തൊട്ട് നമുക്ക് ജ്ഞാനയോഗമാണ്. അപ്പൊ ഇത് ഭക്തിയോഗത്തിലെ അവസാന അധ്യായം. ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞുതരാണ് ഭക്തിയുടെ സേവനം എങ്ങനെ അനുഷ്ഠിക്കണം, ഒരു ഭക്തൻ ആരാണ്, ഭക്തന് വേണ്ടുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ കാര്യങ്ങളാണ് ഭഗവാൻ നമുക്ക് ഈ ഭക്തിയുടെ മാർഗത്തിൽ എങ്ങനെയാണ് ഭഗവാനെ നമുക്ക് പ്രാപിക്കാൻ പറ്റുക ഇതൊക്കെ ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞുതരും. അതായത് ഭക്തി എന്ന് പറയുമ്പോൾ ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം, ഭക്തി എങ്ങനെ സേവിക്കണം ഭഗവാനെ എന്നുള്ള ജ്ഞാനം നമുക്ക് ലഭിക്കുമ്പോൾ ഒരു ഭക്തൻ എന്താ ചെയ്യുക? ആ ഭക്തൻ ആ ഭക്തിയുടെ കാര്യങ്ങളെല്ലാം, ആ ജ്ഞാനമെല്ലാം സ്വന്തം എന്താ പറയാ ആ അറിവെല്ലാം നേടിക്കഴിഞ്ഞിട്ട് അത് മറ്റുള്ളവർക്ക് എന്താ പറയാ അത് മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കും അല്ലെ. അത് തനിക്ക് മാത്രമായിട്ട് അത് വെച്ചുകൊണ്ടിരിക്കില്ല ഒരു ഭക്തൻ, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കും. അതാണ് ഒരു ഭക്തന്റെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ. അപ്പോ ഈ ഇസ്കോന്റെ, അതായത് നമ്മൾ പറഞ്ഞു അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ ഈ സംഘടനയുടെ ഒരു ദൗത്യം, അതായത് ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാലും അത് തന്നെയാണ് കൃഷ്ണാവബോധം എല്ലായിടത്തും പ്രചരിപ്പിക്കുക. അതായത് ഭഗവാന്റെ ആ ജ്ഞാനം യഥാരൂപം എല്ലായിടത്തും പ്രചരിപ്പിക്കുക എന്ന് തന്നെയാണ് ഇതിന്റെ ഉദ്ദേശ്യം, അതായത് ലക്ഷ്യം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താ സ്വാം പര്യുപാസത്തെ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം യോഗവിത്തമാഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും, എല്ലാരും മ്യൂട്ട് ചെയ്യണേ, ഹരേ കൃഷ്ണ, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവനോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവനാണോ, ആരാണ് കൂടുതൽ പരിപൂർണത ഉള്ളതെന്ന് ഭഗവാൻ ചോദിക്കണം. എന്താ പറഞ്ഞപ്പോ, അതായത് അർജുനൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്. അതായത് ഈ 2 പേരിൽ ആരാണ് പരിപൂർണത ഉള്ളത്? അതായത് വ്യക്തിഗതവാദികളും അവ്യക്തഗതവാദികളും, ഈ 2 പേരിലുള്ള ആരാണ് ഉത്തമം എന്ന് അർജുനൻ ചോദിക്കുകയാണ്. പരിപൂർണത ഉള്ളത് ആർക്കാണ്? അതായത് എന്താണ് വ്യക്തിഗതവാദം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ, ഭഗവാന് ഒരു രൂപമുണ്ട്, ഭഗവാന് ഒരു ധാമമുണ്ട്, ഭഗവാന് ഒരു പേഴ്സണൽ ഫോം എന്ന് നമ്മൾ പറയില്ല. അതായത് ഭഗവാന് ഒരു രൂപമുണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഭഗവാന് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നതാണ് വ്യക്തിഗതവാദം. അവ്യക്തവാദികൾ എങ്ങനെയാണ് അവര് എന്താ പറയാ, നമ്മൾ പറഞ്ഞു ബ്രഹ്മൻ എന്നല്ലേ, ഭഗവാനെ 3 രീതിയിൽ മനസ്സിലാക്കാം. എന്താ പറയാ, ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. അപ്പോ ആ ബ്രഹ്മൻ എന്നുള്ള ആ ഒരു ഭഗവാന്റെ ഒരു വെളിച്ചത്തിൽ മാത്രം, ആ ജ്യോതിസിൽ മാത്രം വിശ്വസിച്ച് ഭഗവാൻ രൂപമില്ല, ഗുണങ്ങളില്ല എന്ന് വിചാരിച്ച് ആ ഭാവത്തിൽ ആരാധിക്കുന്നതാണ് അവ്യക്തവാദികൾ. അപ്പൊ ഇത് 2 പേരിൽ ആരാണ് നല്ലത്? അപ്പോ ആർക്കാണ് പരിപൂർണത ഉള്ളതെന്ന് ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ വ്യക്തരൂപമാണോ? വ്യക്തരൂപം എന്ന് നമുക്കറിയാം, ദ്വിഭുജാധാരി ശ്യാമസുന്ദര രൂപം. അവ്യക്തമായതും ഭഗവാന്റെ ആ ബ്രഹ്മത്തെ, അത് ബ്രഹ്മ ജ്യോതിസിനെ ആരാധിക്കുന്നത്. ഇവരിൽ ആരാണ് ഉത്തമൻ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്താ ഭഗവാൻ പറയാ? ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേത സ്ഥേമേ യുക്തതമാ മതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണത ഉള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ ആൻസർ കൊടുക്കണം. അതായത് എന്താണ്, ഭഗവാനെ
വ്യക്തി രൂപത്തിൽ, അതായത് ഭഗവാൻ ഒരു വ്യക്തി എന്ന രൂപത്തിൽ, ഭഗവാൻ ഒരു ധാമമുണ്ട് എന്ന രൂപത്തില് ആരാണോ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത്, അതായത് മനസ്സ് ഭഗവാനിലെ ഉറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢനിശ്ചയത്തോടെ, ദൃഢവിശ്വാസത്തോടെ, അതീന്ദ്രിയം എന്ന് പറഞ്ഞാൽ ലൗകികമായിട്ടുള്ള കാര്യങ്ങളല്ല, ഇത് ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്താലും അത് അതീന്ദ്രിയമായിട്ടുള്ള കാര്യമാണ്. ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതും അതീന്ദ്രിയമായ കാര്യം തന്നെയാണ്. അപ്പം അതീന്ദ്രിയമായ ആ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും, ഒരു ദിവസം ചെയ്യുന്നു, മറ്റൊരു ദിവസം പിന്നെ 4 ദിവസം നമ്മൾ ചെയ്യുന്നില്ല, അങ്ങനെയല്ല. ആ വ്യതിചലിക്കാതെ, അത് എന്ത് തന്നെ ജീവിതത്തിൽ നമ്മുടെ സംഭവിച്ചാലും നമ്മൾ അതിൽ വ്യതിചലിക്കാതെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവനാണ് ഏറ്റവും പരിപൂർണത ഉള്ളതെന്ന് നമുക്കത് ക്ലിയർ ആയില്ലേ? ഭഗവാൻ ക്ലിയർ ആക്കി തരാണ്. അതായത് എന്റെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവനാണ് ഉത്തമം, ശ്രേഷ്ഠ പരിപൂർണത ഉള്ള ആള്. ये त्वमक्षरनिर्देश्यम् अव्यक्तं पर्युपासते सर्वत्र गमचिन्त्यं च कूटस्थमचलं ध्रुवं सन्नियम् इन्द्रियग्रामं सर्वत्र समबुद्धयः ते प्राप्नुवन्ति मामेव सर्वभूतहिते रताः. എന്നിൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരനായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും എന്താ പറയുക മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായി ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അതായത് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു അവ്യക്ത രൂപത്തിൽ ആരാധിക്കുന്നത് ആരാണ്? മായാവാദികൾ. നമ്മൾ പറഞ്ഞു മായാവാദി സന്യാസികളുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പൊ അവർക്ക് എന്താണ്? ഭഗവാന്റെ അവ്യക്ത രൂപത്തിലാണ് അവർക്ക് ഇഷ്ടം തോന്നുന്നത്. അപ്പൊ ആ ഭഗവാൻ അവ്യക്തമെന്നും ആ സർവ്വവ്യാപ്തം, പക്ഷെ അങ്ങനെയുള്ള ആ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെയാണ് അവർ ആരാധിക്കുന്നത്. പക്ഷെ ഭഗവാൻ പറയുന്നു അവരും വരും എന്റെ അടുത്തേക്ക്. പക്ഷെ എങ്ങനെയാണ്? ഒരുപാട് സമയം, അതായത് ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ് അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയുക. അതാണ് നമ്മളിപ്പോ പറയാറില്ല എപ്പോഴും ഒരു ഉദാഹരണം, ഒരു ലിഫ്റ്റും ഒരു സ്റ്റെയർ കേസും. അപ്പൊ നമ്മൾ ലിഫ്റ്റിൽ പോകുന്നതാണോ എളുപ്പം, സ്റ്റെയർ കേസിൽ കയറി പോകുന്നതാണോ എളുപ്പം? ഇപ്പൊ ലിഫ്റ്റ് ആണ് അല്ലെ. അതേപോലെ തന്നെ വ്യക്തി രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുമ്പോൾ, ഭക്തിയോഗത്തിൽ നമ്മൾ ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുമ്പോൾ വളരെ എളുപ്പമാണത്. അത് പറഞ്ഞില്ലേ ഭഗവാൻ നമുക്കത് എന്താ പറയാ 9-ാം അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു ഇത് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. എന്താ പറയാ നമുക്കതിനെ പരിശീലിക്കാനും വളരെ എളുപ്പമാണ്, ശാശ്വതമായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഭക്തന് വളരെ എളുപ്പമായിട്ട് ഭഗവാനെ പ്രാപിക്കാൻ കഴിയും. പക്ഷെ ഈ അവ്യക്ത രൂപത്തില് നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ രൂപത്തില് ആരാധിക്കുന്ന ആൾക്കാർക്ക് എന്താണ്? കുറച്ച് പ്രയാസമാണ്. അത് വളരെ എന്താ പറയാ ഒരുപാട് സമയത്തിന് ശേഷം ഭഗവാൻ പറയുന്നു ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. പക്ഷെ ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ് അത് സംഭവിക്കുക. അപ്പൊ ഭഗവാൻ പറയുന്നു എന്താണ് അതിന്റെ ബുദ്ധിമുട്ട് ഇപ്പോ ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നു. അതായത് നോക്കാം. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്ത ചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹമദ്വിരാവപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ എന്താ പറയാ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. എന്താണ് ഈ 5-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ആർക്കാണ് ഭഗവാനെ പ്രാപിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളത്, ദുഷ്കരം എന്ന് പറഞ്ഞത്? അതായത് ആരാണോ ഭഗവാനെ വ്യക്തിശൂന്യമായ ഭാവത്തിൽ, അതായത് ഭഗവാൻ ഒരു വ്യക്തിയല്ല, ഭഗവാനൊരു രൂപമില്ല എന്നാരാണോ വിചാരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. അവർക്ക് മുന്നോട്ട് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ പറ്റില്ല. കാരണം അവിടെ സേവനമില്ല. അവിടെ എവിടെയാ സേവനം? നമുക്കൊരു വ്യക്തി, ഇപ്പൊ നമ്മളൊരു പേര് പറയണം, ഒരു പേര് പറഞ്ഞിട്ട് ആ വ്യക്തിയെ കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞ, നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തിയുടെ ഒരു പേര് പറഞ്ഞ് ആ വ്യക്തിയുടെ പേര് പറഞ്ഞ് മാത്രം നമുക്ക് ചിന്തിക്കാൻ പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുമോ? ഇല്ല. കാരണം നമ്മൾ അവരെ കുറിച്ച് കേട്ടിട്ടില്ല, അവരെ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒന്നും നമ്മൾ അവരെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ലെങ്കിൽ നമ്മൾ അവരെ കുറിച്ച് എങ്ങനെയാ അത് ചിന്തിക്കാൻ പറ്റുക? അതേപോലെ ഭഗവാന്റെ രൂപമില്ല എന്ന് പറഞ്ഞു, ഭഗവാൻ ഒരു വെളിച്ചമാണെന്ന് പറഞ്ഞു, ഭഗവാൻ നിർഗുണനാണ്, അരൂപനാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ എങ്ങനെയാ ഭഗവാന്റെ ആ സേവനത്തിൽ ഏർപ്പെടാൻ കഴിയാ നമുക്ക്? ആ പരസ്പരം ആ വിനിമയം എവിടെ നടക്കും അല്ലെ? ആ ഭഗവാനും ഭക്തനുമായിട്ടുള്ള ആ അന്യോന്യ ബന്ധമുണ്ട്, അതെവിടെ സ്ഥാപിക്കാൻ കഴിയും? അങ്ങനെയുള്ളവർക്ക് കഴിയില്ല. അപ്പൊ അവിടെ പറയുന്ന ഭഗവാൻ പുരോഗമനത്തിന് പ്രയാസമേറും. അങ്ങനെയുള്ളവർക്ക് പുരോഗമിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ക്ലേശോ ദിഗതരസ്തേഷാം, ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അവർക്ക് എപ്പോഴും ഇതെന്താണ്? വളരെ പ്രയാസപ്പെട്ടാണ്
അവർ വരുന്നത്. പക്ഷെ നമ്മൾ എപ്പോഴും അങ്ങ് ചിന്തിക്കണം അല്ലെ, എളുപ്പ വഴി ഭഗവാൻ തരുമ്പോൾ നമുക്ക് എന്തിനാണ് ഈ ദുഷ്കരമായിട്ടുള്ള വഴികളൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുന്നല്ലേ? ഭഗവാൻ സുഖമായി പറഞ്ഞു തരുന്നു. 11-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, എന്താണ്? ഭക്ത്യാ മാം അഭിജാനാതി, അതായത് ഭക്തി കൊണ്ട് മാത്രമേ എന്നെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്ന് ഭഗവാൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്. പക്ഷെ എന്തിരുന്നാലും ഈ ചില ആൾക്കാർക്ക് എന്താണ്, ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിസിൽ മാത്രമാണ് ആകർഷണം തോന്നുന്നത്. അപ്പൊ ഇതില് പ്രയാസമാണ്, ബുദ്ധിമുട്ടാണെന്ന് ഭഗവാൻ സ്വയം പറയാണ്. ഇപ്പൊ എങ്ങനെ ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായും നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികളാണ് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത തപാൽ പെട്ടികളെന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും ഒരു പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അതായത് ഉദാഹരണം തരാണ് ഇവിടെ എന്താണ്, തപാൽ പെട്ടിയായിട്ട് ഉദാഹരണം തരാണ്. അതാണ് ഇപ്പൊ നമുക്കറിയാം പോസ്റ്റ് ഓഫീസ്, പണ്ട് ഇപ്പൊ ഇല്ലാതെ പണ്ടൊക്കെ അങ്ങനെ നമ്മൾ കാണാറുണ്ട് അല്ലെ, ചുവന്ന ആ ബോക്സുകൾ കാണാം ആ റോഡ് സൈഡിൽ. അപ്പൊ എന്താണ്, നമുക്കറിയാം പോസ്റ്റ് ഓഫീസിൽ പോയി നമുക്ക് കത്തിട്ടില്ലെങ്കിലും നമ്മൾ ആ ചുവന്ന, അതായത് എന്തുകൊണ്ടാണത്, അത് പോസ്റ്റ് ഓഫീസ് അംഗീകരിച്ചിട്ടുള്ള അധികൃതമായിട്ടുള്ളത് അംഗീകരിച്ചിട്ടുള്ളതാണത്. അതുകൊണ്ട് നമുക്ക് അവിടെ കത്തുകൾ ഇടുമ്പോഴും എന്താ സംഭവിക്കുക, അവിടെ കത്തിടുമ്പോൾ അത് ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തും. അതായത് ഡെസ്റ്റിനേഷൻ എന്ന് നമ്മൾ പറയില്ലേ, ആ ഡെസ്റ്റിനേഷനിലേക്ക് അത് എത്തും. കാരണം എന്താ, നമുക്കറിയാം പോസ്റ്റ്മാൻ വരുന്നു, ആ ബോക്സ് തുറക്കുന്നു, അതിന്റെ ഉള്ളിലുള്ള കത്തുകളൊക്കെ എടുക്കുന്നു, അതൊക്കെ എടുത്ത് വേണ്ടുന്ന രീതിയിൽ അദ്ദേഹം ചെയ്യും. അത് നമുക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ട് നമ്മൾ അതിലിടുന്നു. പക്ഷെ അങ്ങനെ അത് ഓക്കെ. പക്ഷെ അതല്ലാതെ ഇപ്പൊ നമ്മൾ വെറുതെ ഒരു ചുവന്ന നിറത്തിലുള്ള ഏതെങ്കിലും ഒരു പെട്ടി, അതായത് പോസ്റ്റ് ഓഫീസ് അംഗീകരിക്കാത്ത അധികൃതമായിട്ടുള്ള ആ ഒരു പെട്ടി അല്ലാത്ത ഒരു ഇതില് നമ്മൾ കൊണ്ടുപോയി കത്തുകൾ ഇടുമ്പോൾ അത് അവിടെ എത്തില്ല. അതേപോലെയാണ് ഇത് ഭഗവാന്റെ ഭക്തി. ഭഗവാൻ നമ്മളെ എന്താ പറയാ, ഭക്തിയുത സേവനം ചെയ്യാൻ ഒരു അവസരം തരാണ്. അതെങ്ങനെയാണ് ഭഗവാൻ അവസരം തരുന്നത്? ഭഗവാന്റെ അർച്ചവിഗ്രഹം, എന്താണ് അർച്ചാവിഗ്രഹം എന്ന് പറയും. ഇപ്പൊ നമുക്ക് ഈ ചിത്രത്തിൽ കാണാം, ആരാണത് കാണുന്നത്? കൃഷ്ണനും ബലരാമനാണ്. അപ്പൊ ഈ കൃഷ്ണനും ബലരാമൻ, അപ്പൊ നമുക്ക് ഭഗവാൻ പല രൂപത്തിൽ, നമുക്ക് എന്തിനാണ് ഭഗവാൻ പല രൂപത്തിലും തരുന്നുണ്ട്. അതായത് മരം കൊണ്ട് ഉണ്ടാക്കിയതാവാം, ലോഹം കൊണ്ട് ഉണ്ടാക്കിയതാവാം, മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതാവാം, പിന്നെ ഒന്നുമില്ല, ഒരു ചിത്രം, ഭഗവാന്റെ ആ ഒരു ചിത്രം വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും എന്താണ്, നമുക്കവിടെ ഒരു രൂപമുണ്ട് അല്ലെ, ഭഗവാന്റെ ഒരു രൂപമുണ്ട്. നമ്മൾ ആ രൂപത്തിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അർച്ചാവിഗ്രഹം എന്ന് പറയും. അപ്പൊ ഈ അർച്ചാവിഗ്രഹം എന്താണ്? പരമപുരുഷന്റെ അവതാരമാണ്. കലിയുഗത്തില് നമുക്ക് ഭഗവാൻ ഒരു അവസരം തരാണ്. ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം നമ്മുടെ നഷ്ടപ്പെട്ടു പോയ ആ ബന്ധം, ജീവാത്മാവും പരമാത്മാവായിട്ടുള്ള ആ ബന്ധം നഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലെ. അതാണ് നമ്മൾ യോഗ എന്ന് പറഞ്ഞത്. എന്താണ് യോഗ? യോഗ എന്ന് പറഞ്ഞാൽ ഭഗവാനായിട്ട്, ദൈവവുമായിട്ട് നമുക്കൊരു കണക്ഷൻ, ആ കണക്ഷൻ ആണ് യോഗ അല്ലെ. അത് ഭക്തി യോഗ. അപ്പൊ ഇതാണ് ഏറ്റവും ഉത്തമം. അപ്പൊ നമുക്ക് ഭഗവാനായിട്ട് ആ ബന്ധം പുനഃസ്ഥാപിക്കണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും വേണ്ടേ അല്ലെ. അതാണ് ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ളതാണ് അർച്ചാവിഗ്രഹം. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അപ്പൊ ഭഗവാന് ഒരു രൂപമുണ്ട്, ആ ഈശ്വരനുണ്ട്, രൂപമുണ്ട്. അതിനെ നമ്മൾ അർച്ചാവിഗ്രഹം എന്ന് പറയും. എന്താണ് അർച്ചാവിഗ്രഹം? ഭഗവാന്റെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം. അത് മണ്ണിന്റെ ആകാം, ലോഹത്തിന്റെ ആവാം, പിന്നെ മരത്തിന്റെ ആവാം, അങ്ങനെയുള്ള. ഇപ്പൊ ജഗന്നാഥ് പുരിയിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ, ഒറീസയിലുള്ള ജഗന്നാഥ് പുരിയില് ആ വിഗ്രഹ രൂപം ഏതാണ്? അർച്ചാവിഗ്രഹം എന്ന് പറഞ്ഞാൽ അത് ദാരു ബ്രഹ്മ എന്ന് പറയും. ഒരു ദിവ്യ മരമാണത്, മരത്തിൽ ഉണ്ടാക്കിയതാണത്. അപ്പൊ അതുപോലെ, അപ്പൊ മണ്ണിലും ആവാം, ലോഹത്തിലാവാം, മരത്തിലാവാം, ഇങ്ങനെ 8 രീതികൾ ഭഗവാൻ തരുന്നുണ്ട്. ചിത്രത്തിലൂടെ ആവാം. അപ്പൊ ഇതൊക്കെ ഭാഗവതത്തിൽ വരുന്ന ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ഇങ്ങനെ ഭഗവാൻ സ്വയം സമ്മതിക്കുന്നതാണ്, ഇങ്ങനെയുള്ള അർച്ചാവിഗ്രഹ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കാം നമുക്ക്. അപ്പൊ എന്താ വെച്ചാൽ നമുക്കൊരു ഭഗവാനായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ പറ്റും. നമുക്കൊരു ആ വിനിമയം ഉണ്ട് അവിടെ, റെസിപ്രിക്കേഷൻ എന്ന് പറയും. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാൻ നമ്മളോടുള്ള ആ ബന്ധം, എന്താ പറയാ, റെസിപ്രിക്കേഷൻ കിട്ടാണ്. നമുക്കൊരു ബന്ധത്തിന്റെ ആ വിനിമയം, എന്താ പറയാ, എക്സ്ചേഞ്ച് എന്ന് പറയില്ലേ, ഭാവങ്ങൾ, അതാണ് അതിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ये तु सर्वाणि कर्माणि मयि सन्न्यस्य मत्पराः अनन्येनैव योगेन मां ध्यायन्त उपासते तेषामहं समुद्धार्तां मृत्युसंसारसागरात् ഭവാമീന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി എന്താ പറയാ ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പോ ഈ ഇവിടെ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഒരാൾ മുങ്ങിയിട്ടും പൊങ്ങിയിട്ടും ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അവിടെ ആരാ വരുന്നത്? ഭഗവാൻ വരികയാണ്. എങ്ങനെയാണ്? ഗരുഡാരൂഢനായിട്ട് അല്ലെ. ഭഗവാൻ ഗരുഡന്റെ പുറത്ത് കയറി വരികയാണ്. എന്തിന്? ആ വ്യക്തി എടുക്കണം. ഏത് വ്യക്തിയാണ് ഭഗവാൻ എടുക്കുക? ഭക്തന്. അതായത് ആരാണോ ഭഗവാനെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട്
സർവകർമ്മങ്ങളും അവനായി സമർപ്പിച്ചുകൊണ്ട് ഭഗവാനിൽ തന്നെ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ആരാണോ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് അവരെ ഭഗവാൻ പറയാണ് അതിവേഗത്തിൽ ഞാൻ വന്ന് ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഈ സമുദ്രം, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചം ഉണ്ടല്ലോ, അപ്പൊ നമ്മൾ ജീവിക്കുന്ന ഈ ഭൗതിക പ്രപഞ്ചം എന്താണ്? ഭവസാഗരം. അതായത് അതിനെ നമ്മൾ ജന്മം മൃത്യുസാഗരം എന്ന് പറയും, ഭവസാഗരം എന്നും പറയും, മൃത്യു സംസാര സാഗരം. അതാണ് ഭഗവാൻ പറയുന്നത്. ആ മൃത്യു സംസാര സാഗരത്തിൽ നിന്ന് ഭഗവാൻ നമ്മളെ എന്താ പറയാ കൈപിടിച്ച് കരകയറ്റുന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്കിത് ചിത്രത്തിലൂടെ മനസ്സിലാക്കാം. ഇവിടെ ഈ ചിത്രത്തിൽ എന്താ പറയാ എന്തൊക്കെയുണ്ട് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞില്ല മൃത്യു സംസാര സാഗരമാണ്. അപ്പൊ ഈ മൃത്യു സംസാര സാഗരത്തിൽ എങ്ങനെയാണ് ഈ ജീവാത്മാക്കൾ, നമ്മളൊക്കെ ഈ ജീവാത്മാക്കൾ എങ്ങനെയാണ് ഇവിടെ നമ്മൾ വന്ന് കുടുങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ആ എന്താ പറയാ ഗുണങ്ങളുടെ സമ്പർക്കത്താൽ നമ്മൾ ഓരോ ആഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ട് നമ്മളിവിടെ ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു മോചനം വേണമെങ്കിൽ നമുക്കത് എന്താ, ഇത് ഈ ചിത്രം നമുക്ക് മനസ്സിലാക്കണം ശരിക്കും എന്താണ് ഇത്, നമുക്ക് എങ്ങനെയാണ്. ഇപ്പൊ എത്ര ഒരു നീന്തൽ അറിയുന്ന വലിയൊരാളായാലും അദ്ദേഹത്തിന് എത്ര നീന്തൽ അറിഞ്ഞോട്ടെ, പക്ഷെ ചില സമയത്ത് എപ്പോഴും നമുക്ക് നീന്തി രക്ഷപ്പെടാൻ പറ്റൂ എന്ന് വരില്ല അല്ലെ. അപ്പൊ ആരെങ്കിലും നമുക്കൊരു കൈ സഹായിച്ചു തരികയാണെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് എളുപ്പത്തിൽ രക്ഷപ്പെടാൻ പറ്റും. അതേപോലെയാണ് ഈ മൃത്യു സംസാര സാഗരം. രക്ഷപ്പെടണമെങ്കിൽ ഭഗവാന്റെ ആ ഒരു കൈകൾ നമ്മൾ കാണണം. അതെങ്ങനെ? ഇപ്പൊ ഈ ചിത്രത്തിൽ നമുക്ക് കാണുന്നത് എന്താണ്? ഒരു ആനയുണ്ട്, ഒരു മരം കാണുന്നുണ്ട്, 2 എലികൾ കാണുന്നുണ്ട്, വെളുത്തതും കറുത്തതുമായ എലികളുണ്ട്, പിന്നെ ഒരു വ്യക്തി, അതായത് ജീവാത്മാവ്, നമ്മളെല്ലാവരും. ആ ജീവാത്മാവ് എന്ത് ചെയ്യുന്നു? ആ മരത്തിന്റെ ഒരു കൊമ്പിൽ പിടിച്ച് തൂങ്ങിയിരിക്കുകയാണ്. താഴെ കുളമുണ്ട്, കുളത്തിൽ എന്താണ്? സർപ്പങ്ങളുണ്ട്. പിന്നെ മുകളിൽ എന്താണ്? അദ്ദേഹത്തിന്റെ മുകളിൽ എന്താണ്? തേനീച്ചക്കൂടുണ്ട്. അതിൽ നിന്ന് തേന് ഇറ്റിറ്റ് വീഴുന്നുണ്ട്. പിന്നെ അയാളുടെ ചുറ്റും എന്താണ്? തേനീച്ചകൾ പറക്കുന്നുണ്ട്. അത് അയാളെ ഇടയ്ക്കിടയ്ക്ക് കുത്തുന്നുണ്ട്. പിന്നെ അയാളുടെ അടുത്ത് തന്നെ തൊട്ടടുത്ത് ആരാണ്? ഭഗവാൻ കൈ നീട്ടി തരികയാണ്. അതായത് എന്റെ കൈ പിടിച്ചോ, ഞാൻ നിന്നെ രക്ഷപ്പെടുത്താം എന്ന് ഭഗവാൻ കൈ നീട്ടി തരുന്നുണ്ട്. അപ്പൊ അദ്ദേഹം അതിനെ ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ നമുക്ക് ഇത് എന്താ മനസ്സിലാക്കാന്ന് വെച്ചാല്, അതായത് ഈ ഭൗതിക പ്രപഞ്ചം എന്താണ്? മൃത്യു സംസാര സാഗർ. അതിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത്? അപ്പൊ ഈ കാണുന്ന മരം എന്തിനാ സൂചിപ്പിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ഭൗതിക പ്രകൃതി. എന്താണ് മരം? ഇവിടുത്തെ ഭൗതിക പ്രകൃതിയാണ് മരം. പിന്നെ ആന കാണുന്നത് എന്താണ്? നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലങ്ങളാണ്. ആന എന്താണ്? കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലങ്ങള്. പിന്നെ ഈ എലികൾ എന്താണ്? കറുത്തതും വെളുത്തതുമായിട്ടുള്ള എലികൾ എന്താണ്? നമ്മുടെ രാവും പകൽ, അതായത് ഈ രാവും പകല് എലികൾ അവിടെ എന്താ ചെയ്യുന്നത്? ജീവാത്മാവ് ഏത് കൊമ്പിലാണോ പിടിച്ചു തൂങ്ങിയിരിക്കുന്നത് ആ കൊമ്പിനെ അത് കാർന്ന് തിന്നാണ്. അപ്പൊ അതിങ്ങനെ കാർന്ന് തിന്നാണ് രാവും പകലും. അങ്ങനെ ആവുമ്പോ എന്താ സംഭവിക്കുക? അവസാനം ആ കൊമ്പൊടിഞ്ഞ് അദ്ദേഹം താഴെ വീഴും. ആര്? ജീവാത്മാവ്. അദ്ദേഹം താഴെ വീണ എന്താണ് താഴെ കാത്തിരിക്കുന്നത്? അദ്ദേഹത്തിന് മൃത്യു. എന്താണ് കാത്തിരിക്കുന്നത്? മൃത്യു കാത്തിരിക്കുകയാണ്. ആ കുളത്തിലെ സർപ്പങ്ങളുടെ രൂപത്തിൽ മൃത്യു കാത്തിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം അവിടെ വീണ് കഴിഞ്ഞാൽ ഉടനടി അത് ആ പാമ്പ് കൊത്തും അദ്ദേഹത്തിന്റെ അടുത്ത ജന്മം. അതായത് അദ്ദേഹം മൃത്യു കൈവരിക്കും. അവസാനം എന്താണ്? ഈ ജന്മം കഴിഞ്ഞു, അടുത്ത ജന്മത്തിലേക്ക് അദ്ദേഹം പോകും. അപ്പൊ പക്ഷെ അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ അനുസരിച്ച് അദ്ദേഹം വേറൊരു എന്താ പറയാ ശരീരം സ്വീകരിക്കും. അപ്പൊ ഈ ആന എന്താ ചെയ്യുന്നേ? ആന എപ്പോഴും എന്താ ചെയ്യുന്നത്? ഇടയ്ക്കിടയ്ക്ക് ഈ മരം പിടിച്ച് ഇങ്ങനെ കുലുക്കാണ്. അതായത് ഈ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലങ്ങള് ഈ ഭൗതിക പ്രകൃതിയാകുന്ന മരത്തെ പിടിച്ച് കുലുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എന്താ പറയാ തേനീച്ച കൂടി ഇളകി അതിൽ നിന്ന് തേനീച്ചകൾ പുറത്തു വന്ന് നമ്മളെ കുത്താണ്, നമ്മളെ കുത്താണ്. ആ കുത്തുമ്പോ അദ്ദേഹത്തിന് ആ വേദന ഉണ്ട്, അനുഭവിക്കുന്നുണ്ട്. ആ വേദന എന്താണ്? നമ്മുടെ ജീവിതത്തിൽ വരുന്ന ദുഃഖങ്ങള്. അപ്പൊ ഈ തേനീച്ചകളാവുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ വരുന്ന ദുഃഖങ്ങള്. പക്ഷെ അദ്ദേഹത്തിന് സന്തോഷം കിട്ടുന്നുണ്ട്. എന്താണ്? മുകളിൽ നിന്ന് തേന് ഇറ്റിറ്റ് വീഴുന്നുണ്ട്. അപ്പൊ അത് അദ്ദേഹം വായി തുറന്ന് ആ തേൻ ഇങ്ങനെ നുകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ജീവിതത്തിലെ സുഖം. അതായത് ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ഈ തേൻ തുള്ളികളെ പോലുള്ള ആ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ കടിക്കുന്നുണ്ട്, തേനീച്ചകൾ നമ്മളെ കുത്തി നോവിപ്പിക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും നമ്മൾ എന്താണ്? ആ ഭഗവാന്റെ ആ കൈകൾ നമ്മൾ കാണുന്നില്ല. ഭഗവാൻ കൈ നീട്ടി തരുന്നുണ്ട്, ഞാൻ നിന്നെ രക്ഷപ്പെടുത്താം എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മളത് കാണുന്നില്ല. അതേപോലെ നമ്മുടെ ജീവിതത്തിലെ പകലും എന്താ പറയാ ഓരോ ദിവസം സൂര്യൻ ഉദിക്കുമ്പോഴും നമ്മൾ മറക്കാണ്. നമ്മുടെ ജീവിതത്തിന്റെ ആയുസ് കുറഞ്ഞു വരികയാണ്. നമ്മുടെ ജീവിതത്തിന്റെ ആയുസ് ക്ഷീണിച്ചുകൊണ്ട് വരികയാണ്. പക്ഷെ നമ്മളത് മനസ്സിലാക്കുന്നില്ല. അതായത് ഈ രാവും പകലും എന്നുള്ള ആ എലികള് ആ കൊമ്പിനെ കാർന്ന് തിന്ന് അവസാനം അദ്ദേഹം ആ മരണത്തിലേക്ക് ചെന്ന് ചാടാണ്. അപ്പൊ ഇതൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല. പക്ഷെ നമ്മൾ അവിടെ ഭഗവാനെ കാണുന്നില്ല. ഇപ്പൊ ഭഗവാൻ കൈനീട്ടി തരുന്നു എങ്കിൽ എന്താണ് അർത്ഥം? അതായത് ഭഗവാൻ
ഭഗവത്ഗീത നമുക്ക് തന്നിട്ടുണ്ട്, ഭാഗവതം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ എന്താണ് ഭഗവാൻ പറയുന്നത്? എന്റെ അടുത്തേക്ക് എങ്ങനെ വരാൻ പറ്റും? അതാണ് ഭഗവാന്റെ കൈകള്. കാണാത്ത അദൃശ്യമായ ആ കൈകളുണ്ട് ഭഗവാന്റെ. പക്ഷെ അത് എങ്ങനെയാണ് ഭഗവാനെ നമുക്ക് കാണാൻ പറ്റുക? അതായത് ഗുരുവിലൂടെ. അതുകൊണ്ടാണ് നമുക്ക് ഗുരുവിനെ വളരെ ആവശ്യമാണ്. ഗുരുവിലൂടെ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭൗതിക പ്രകൃതി എന്താണ്, ഗുണങ്ങൾ എന്താണ്, നമ്മൾ എങ്ങനെയാണ് ഇവിടെ കുടുങ്ങിയിരിക്കുന്നത്, ഇതിൽ നിന്ന് ഒരു മോചനം എങ്ങനെ കിട്ടും നമുക്ക്, ഇതൊക്കെ നമുക്ക് ഗുരുവിൽ നിന്ന് ഈ ശാസ്ത്രത്തിന്റെ കണ്ണുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഭഗവാനെ എങ്ങനെ സമീപിക്കണം എന്നുള്ള ആ ഒരു ജ്ഞാനം വരും എങ്കിൽ മാത്രം. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഇത് നമുക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ആ സുഖത്തിൽ എന്താണ് നമ്മൾ മറന്നു പോവുകയാണ്. അങ്ങനെ നമ്മൾ കർമ്മങ്ങൾ കൂട്ടിയുണ്ടാക്കുകയാണ്. എന്നിട്ട് നമ്മൾ വീണ്ടും എന്താണ്, മരണം നമുക്ക് എല്ലാവർക്കും ഉറപ്പാണ്. മരണം സംഭവിച്ചേ തീരുള്ളൂ അല്ലെ? പക്ഷെ അത് നമ്മൾ മറക്കണം. ഇപ്പൊ നമ്മൾ പറയുമ്പോ ഈ ജീവാത്മാവ് എന്ന് പറയുമ്പോ ഭക്തന്മാർക്കും മരണമുണ്ട്, അഭക്തർക്കും മരണമുണ്ട് അല്ലെ? ഭഗവാനെ പിടിച്ച് എന്താ പറയാ, ഭഗവാൻ 24 മണിക്കൂർ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തന്മാർക്കും മരണം സംഭവിക്കും, അതേപോലെ ഭക്തർ അല്ലാത്തവർക്കും മരണം സംഭവിക്കും. പക്ഷെ എന്താണ് വ്യത്യാസം എന്ന് വെച്ചാല്, ഭഗവാൻ പറഞ്ഞില്ലേ, നമേ ഭക്ത പ്രണശത്തി, ഭഗവാന്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല. അതെന്താണ്? ഭഗവാൻ കൈ കാണിച്ചില്ലേ? അപ്പൊ ആ ഭക്തൻ അത് മനസ്സിലാവും. ആ കൈ പിടിക്കാനുള്ള ആ ബോധം ഉണ്ടായിരിക്കും. കാരണം ഭൗതിക സുഖം ശാശ്വതമല്ല. ഈ ഭൗതിക പ്രകൃതി എങ്ങനെയുള്ളതാണ്? അശാശ്വതമാണ്, ദുഃഖാലയമാണ്. അത് അദ്ദേഹത്തിന് ബോധ്യം ഉണ്ടാവും. അപ്പൊ അദ്ദേഹം ആ കൈകൾ കാണാനുള്ള ആ ഒരു സാമർഥ്യം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നമുക്കൊരു പൂച്ച എടുക്കാം. പൂച്ച എന്താ പറയാ, തന്റെ കുട്ടികളെ കുഞ്ഞുങ്ങളെയൊക്കെ എന്താണ്, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ, കൊണ്ട് മാറ്റി വെക്കുമ്പോൾ എങ്ങനെയാണ്, വായിലൂടെയാണ് അത് പിടിക്കുക അല്ലെ? വായിൽ കടിച്ചു പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോയി സേഫ് ആയിട്ട് മാറ്റി വെക്കും. അപ്പൊ ഒരിക്കലും ആ കുഞ്ഞുങ്ങൾ വിചാരിക്കുമോ എന്റെ അമ്മ എന്നെ തിന്നാൻ പോവാണ്, എന്നെ കൊല്ലാൻ പോവാണെന്ന് ഒരിക്കലും വിചാരിക്കില്ല. കാരണം ആ പൂച്ചയുടെ വായ ആ കുഞ്ഞുങ്ങൾക്ക് എന്താണ്, അതൊരു സുരക്ഷിതമായ സ്ഥലമാണ്, അത് സേഫ്റ്റി പ്ലേസ് ആണ്. നേരെ മറിച്ച് അതേ പൂച്ച അതേ വായ കൊണ്ട് ഒരു എലിയെ പിടിക്കുമ്പോൾ അങ്ങനെയല്ല സംഭവം. എലിയെ പിടിക്കുമ്പോൾ എന്താണത്? മൃത്യുവായി അല്ലെ? എലിക്ക് ആ വായ മൃത്യുവാണ്. പക്ഷെ നേരെ മറിച്ച് അത് കുഞ്ഞുങ്ങൾക്ക് എന്താണ്, അത് ആ വായ മൃത്യുവല്ല, അത് സുരക്ഷിതമായ ഒരു സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ടാണ്, അതേപോലെയാണ് ഭഗവാന്റെ ഭക്തർക്കും മരണം സംഭവിക്കും, ഭഗവാൻ അല്ലാത്തവർക്കും മരണം സംഭവിക്കും. പക്ഷെ ഭക്തന്മാർക്ക് പേടിക്കാനില്ല. കാരണം ഭഗവാന്റെ അന്തരംഗ ശക്തിയാൽ അവര് സുരക്ഷിതരാണ്. അവർക്ക് എവിടെ എത്തണോ അവിടെ ഭഗവാൻ എത്തിച്ചേക്കും അവര്. അതുകൊണ്ടാണ് ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും പേടിക്കാനില്ല. അപ്പൊ നമ്മളിത് മനസ്സിലാക്കണം, ഈ ചിത്രം. അതായത് നമ്മൾ വെറുതെ ഇവിടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുക. എന്തിനു വേണ്ടി? സുഖത്തിന്. അത് കിട്ടുമോ? ശാശ്വതമായിട്ട് ആനന്ദം കിട്ടില്ല. പക്ഷെ നമ്മൾ അതിനു വേണ്ടി ഒരുപാട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ദുഃഖം ഇപ്പൊ ഈ തേനീച്ചകൾ എങ്ങനെ കുത്തുന്നുണ്ടോ അതേപോലെ ആ തേനും ഇറ്റിറ്റി വീഴുന്നുണ്ട്. നമ്മൾ പ്രയത്നിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം വരും സമയാസമയത്തിന് നമ്മുടെ കർമ്മഫലങ്ങൾ അനുസരിച്ച്. അത് നമ്മൾ മനസ്സിലാക്കണം. മയ്യേവ മന ആധത്സ്വ മയി ബുദ്ധിം നിവേശയ നിവശിഷ്യതി മയ്യേവ അത ഊർധ്വം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയാണ്, അതായത് ഭക്തിയിലൂടെ എങ്ങനെയാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയും? എങ്ങനെ ചെയ്യണം? ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കണം നമ്മൾ എപ്പോഴും. ഒരാൾക്ക് ഭഗവാനുമായി നേരിട്ടൊരു ബന്ധം ഉള്ളത് കൊണ്ട് എന്താണ്, ആരംഭത്തിൽ തന്നെ അദ്ദേഹം അതീന്ദ്രിയ അവസ്ഥയിലായിരിക്കും. അതാണ് ഭക്തന്റെ ഒരു വ്യത്യാസം. എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഭഗവാനോട് എങ്ങനെയാണ് ബന്ധം സ്ഥാപിക്കുക എന്നുള്ള ആ ഒരു അറിവുണ്ടായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ എപ്പോഴും ബുദ്ധിയും മനസ്സ് എവിടെയാണ്? ഭഗവാനിൽ തന്നെ വ്യാപരിച്ചിരിക്കും. അദ്ദേഹത്തിന്റെ മനസ്സും എന്താ പറയുക, നമുക്കറിയാം 5 കുതിരകളുടെ കാര്യം നമ്മൾ മനസ്സിലാക്കില്ലേ? ഇന്ദ്രിയങ്ങൾ വളരെ എന്താ പറയാ, ജഡവസ്തുക്കളെക്കാൾ ഇന്ദ്രിയങ്ങൾ ശ്രേഷ്ഠമായതാണ്. പക്ഷെ ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ പിന്നെ ആ കടിഞ്ഞാണം ബുദ്ധിയുടെ കയ്യിലുണ്ടാവില്ല. അതായത് മനസ്സെന്ന കടിഞ്ഞാണം ബുദ്ധിക്ക് പിടിക്കാൻ കഴിയില്ല. അപ്പൊ എന്താണ്, മനസ്സ് തോന്നിയിടയ്ക്ക് ഓടും. അപ്പൊ എന്താണ്, ഇന്ദ്രിയങ്ങളും തോന്നിയ വഴിക്ക് ഓടും. അപ്പോ ആ ആത്മാവിന് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും മനസ്സും ബുദ്ധിയും ഏകേഹ കുരുനന്ദന, ഭഗവാൻ പറഞ്ഞില്ലേ, ഒരൊറ്റ ഇതില് ലക്ഷ്യം എന്തായിരിക്കണം? ഒന്നായിരിക്കണം. അത് ഭഗവത് പ്രാപ്തി. ആ ഭഗവത് പ്രാപ്തിയിൽ നമ്മൾ നമ്മുടെ മനസ്സിനെ കേന്ദ്രീകരിച്ച് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കും. ഇവിടെ കർമ്മം ചെയ്യാതിരിക്കുന്നില്ല. എന്താണ്, കർമ്മം ചെയ്യാതെ ആർക്കും ഇവിടെ രക്ഷയില്ല. എല്ലാവരും കർമ്മം ചെയ്യണം. അത് ഭക്തനായാലും അഭക്തനായാലും എല്ലാവർക്കും കർമ്മം ചെയ്തേ മതിയാവുള്ളൂ. പക്ഷെ ഭക്തൻ കർമ്മം ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല ബോധത്തോടെ കൂടിയാണ് ചെയ്യുന്നത്. അതായത് അദ്ദേഹത്തിന് ഇപ്പൊ നമ്മൾ സകാമ കർമ്മ, നിഷ്കാമ കർമ്മ എല്ലാം പറഞ്ഞു അല്ലെ? സകാമ എന്ന് പറഞ്ഞ കർമ്മം ചെയ്യുന്നു, ഫലം പ്രതീക്ഷിക്കുന്നു. പക്ഷെ നിഷ്കാമ കർമ്മ എന്ന് പറയുന്നത് കർമ്മം ചെയ്യുന്നു, ഫലം പ്രതീക്ഷിക്കുന്നില്ല, പക്ഷെ കർമ്മത്തോടൊരു ആസക്തി ഉണ്ടാവും. പക്ഷെ ഇവിടെ ഭഗവാന്റെ ഭക്തന്മാർ എങ്ങനെയാണ്? അകർമ്മ. അവർ ചെയ്യുന്നത് എന്താണ്? അകർമ്മ. ആ അകർമ്മത്തിൽ എന്താണ്, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് അവർ കർമ്മം ചെയ്യുന്നത്. അല്ലാണ്ട് അവരുടെ ഇന്ദ്രിയങ്ങളുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട് അവരൊരിക്കലും കർമ്മം ചെയ്യുന്നില്ല. അപ്പൊ അവർക്ക് നല്ല ബോധം ഉണ്ടായിരിക്കും. ഭഗവാനിലെ മനസ്സും ബുദ്ധിയും ഒക്കെ അവര് വ്യാപരിക്കുക ചെയ്യും. പിന്നെ അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല.
ഒരു സ്വാഭാവികമായിട്ട് നമുക്കറിയാവുന്നല്ലേ, മനസ്സും ബുദ്ധിയും നമ്മൾ എവിടെയാണോ നിക്ഷേപിക്കുന്നത്, അപ്പൊ അവിടെ തന്നെ ആയിരിക്കും നമ്മുടെ പ്രവർത്തനങ്ങളും അതുപോലെ ആയിരിക്കും. നമ്മുടെ ആ ഒരു എന്താ പറയാ നമുക്ക് ഭക്തിയിലാണെങ്കിൽ നമുക്ക് അത് മുന്നോട്ട് നമ്മളെ നയിക്കും എന്നുള്ളത് യാതൊരു സംശയവും വേണ്ടെന്ന് ഭഗവാൻ പറയാണ്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല എന്നാണ് ഇന്നലെ നമ്മളെപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഹരിനാമ ജപം ചെയ്യുമ്പോൾ നമ്മൾ ഭഗവാനെ വിളിക്കുകയാണ്. നമ്മൾ ഒരു കുഞ്ഞ് അമ്മയെ വിളിക്കുന്നത് അതേപോലെയാണ് നമ്മൾ ഭഗവാനെ ഹരേ കൃഷ്ണ. ഭക്തൻ എങ്ങനെയാണ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും കൂടി എന്താണ് ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും യാതൊരു വ്യത്യാസവുമില്ല. അത് എന്താ പറയാ ചൈതന്യ ചരിതാമൃത എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. നാമചിന്താമണി കൃഷ്ണ ചൈതന്യ രസ വിഗ്രഹ പൂർണ്ണശുദ്ധോ നിത്യമുക്തോ അഭിന്നത്വം നാമനാമിനെ. അതായത് അഭിന്നത്വം എന്താ പറയാ ഭഗവാന്റെ നാമം വേറെയല്ല, ഭഗവാൻ വേറെയല്ല. നമ്മൾ പറയുന്ന പോലെ ഒരു ഗസ്റ്റ് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആതിഥ്യ മര്യാദ ഉണ്ടല്ലേ, അവരെ സ്വീകരിക്കുന്നു, അവരെ നമുക്ക് വേണ്ടുന്ന രീതിയിൽ നമ്മൾ അവർക്ക് വെള്ളം കൊടുക്കുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. അപ്പൊ അവരെ നമ്മൾ ഒരുപാട് കെയർ ചെയ്യുന്നു അല്ലെ. എന്തുകൊണ്ടാണ്? നമ്മൾ അവരെ വിളിച്ചു, അവർ അതിഥിയാണ്. അതേപോലെ ഭഗവാനെ നമ്മൾ വിളിക്കുകയാണ്, ഹരേ കൃഷ്ണ എന്നും പറഞ്ഞു ഭഗവാനെ വിളിക്കുകയാണ്. ഭഗവാൻ വരികയാണ്. എങ്ങനെ വരുന്നു? അവന്റെ അന്തരംഗ ശക്തിയോട് കൂടി നമ്മളുടെ അടുത്ത് വരികയാണ്. അതായത് നമ്മുടെ ആ നാവിന്മേൽ അവൻ നൃത്തമാടാണ്. എന്നിട്ട് നമ്മൾ അവനെ ശ്രദ്ധിക്കുന്നില്ലേ? ഗൗരവം കൊടുക്കാതെ ഗൗരവത്തോടെ അല്ലെങ്കിൽ ഭക്തിയോടെ നമ്മൾ അത് ചെയ്തില്ലെങ്കിൽ അപ്പൊ ഭഗവാനെ അപമാനിക്കുന്നതിന്റെ തുല്യമാണല്ലേ. അപ്പൊ ഭക്തൻ കൃഷ്ണനുമായി എന്താ പറയാ കൃഷ്ണനായി ആ നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം ആസ്വദിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുന്നത്? നമ്മളിപ്പോ ഭക്ഷണം ഉണ്ടാക്കി അത് ഭഗവാന് നിവേദ്യമായിട്ട് കൊടുക്കുമ്പോൾ ഭഗവാൻ അത് സ്വീകരിക്കുന്നു. അവസാനം ഭഗവാൻ എന്തായിട്ടാണ് തരുന്നത്? നമുക്ക് പ്രസാദമായിട്ട് തരികയാണ്. അപ്പൊ ആ പ്രസാദത്തിൽ എന്താണ്? ഭഗവാന്റെ കാരുണ്യം ഉണ്ടായിരിക്കും. അങ്ങനെയാണ് നമ്മുടെ ആത്മപരിശുദ്ധി. എന്താ പറയാ ആത്മാവിനെ നമ്മൾ പറഞ്ഞില്ലേ സനാതനധർമ്മ സ്വധർമ്മ. അപ്പൊ സനാതനധർമ്മ എന്താണ്? ഭഗവാന്റെ നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട് ഒരു ആത്മാവിന്റെ ഉള്ളിൽ, ആത്മാവിന്റെ കൂടെ ഭഗവാനും ഉണ്ട്. പക്ഷെ നമ്മൾ ദേഹത്തിന് വേണ്ടി എല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവിനെ നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിൽ ആത്മാവിന്റെ പരിശുദ്ധി നഷ്ടപ്പെട്ടു പോകും. അപ്പൊ ആത്മാവിന്റെ പരിശുദ്ധി നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കണം. ഭഗവാന് നിവേദ്യമായി അർപ്പിച്ച ആ പ്രസാദ രൂപത്തിൽ നമുക്ക് ഭഗവാൻ തിരിച്ചു തരുന്നത് നമ്മൾ കഴിക്കണം. അപ്പൊ നമുക്ക് സംശയിക്കേണ്ട, ഭഗവാന് വെച്ച എന്താ പറയാ ഇപ്പൊ നമ്മൾ എന്തൊക്കെ ഭക്ഷണം ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കുമ്പോൾ ആ ഭക്ഷണം അതേപോലെ ഉണ്ടെന്ന് നമുക്ക് വിചാരിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ അത് സ്വീകരിക്കും. എങ്ങനെ? ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയുന്നുണ്ട്, അംഗാനി യസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി പശ്യന്തി പാന്തി കലയന്തി ചിരം ജഗന്തി ആനന്ദ ചിന്മയ സദുജ്വല വിഗ്രഹസ്യ ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. അപ്പൊ ബ്രഹ്മാവ് എന്താ പറയുന്നത്? അംഗാനി യസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി. അതായത് ഭഗവാന്റെ ഓരോ അവയവങ്ങളും ഭഗവാന്റെ ഓരോ അംഗങ്ങളും എന്താണ്? നമ്മളെ പോലെയല്ല. ഇപ്പൊ നമുക്ക് കണ്ണുകൊണ്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. കണ്ണുകൊണ്ട് വേറെ ഒരു പണി നമുക്ക് ചെയ്യാൻ പറ്റില്ല അല്ലെ. വേറെ ഒരു കർമ്മവും കണ്ണുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. അതേപോലെ ചെവി കൊണ്ട് നമുക്ക് എന്താണ്? കേൾക്കാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന് കണ്ണുകൊണ്ട് ഭക്ഷണം കഴിക്കാനും പറ്റും. നമ്മൾ കൊടുക്കുന്ന ആ പ്രസാദം ഭഗവാൻ കണ്ണുകൊണ്ട് സ്വീകരിക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവാന് എന്തും ഏതൊരു എന്താ പറയാ അവയവത്തിലും ഭഗവാൻ ഏതൊരു കാര്യവും ചെയ്യാൻ പറ്റും. അതാണ് ഭഗവാൻ. അപ്പൊ ഭക്തന് കൃഷ്ണനായി എന്താ പറയാ നിവേദ്യം അർപ്പിക്കുമ്പോൾ എന്താണ്? ഭഗവാൻ സ്വയം ആസ്വദിക്കുകയാണ്. ഭഗവാൻ ആസ്വദിച്ചിട്ട് നമുക്കത് പ്രസാദ രൂപത്തിൽ നമുക്ക് തരുമ്പോൾ കാരുണ്യമാണ് ഭഗവാൻ നമുക്ക് ചൊരിയുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ എന്താ? നമ്മുടെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെടുകയാണ്. അങ്ങനെ ഭൗതികതയിൽ നിന്ന് നമുക്ക് എന്താ പറയാ എന്താ പറയാ എത്രയും പെട്ടെന്ന് നമുക്ക് മുക്തരാകാൻ കഴിയും. അപ്പൊ നമ്മൾ ആത്മാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനഞ്ജയ എന്ന് വിളിച്ച ധനത്തെ ജയിച്ചവനെ. ധനഞ്ജയ, അർജുനന് ഒരുപാട് പേരുണ്ട് അല്ലെ. ഇന്നലെ ഭഗവാന്റെ അദ്ദേഹത്തിൽ നമ്മൾ മനസ്സിലാക്കി സവ്യസാചിൻ. അതേപോലെ ഇവിടെ വിളിക്കുന്നു സവ്യസാചിൻ എന്ന് പറഞ്ഞാൽ 2 കൈകൊണ്ടും യുദ്ധം ചെയ്യാൻ കഴിവുള്ളവൻ. അപ്പൊ ഇവിടെ ധനത്തെ ജയിച്ചവനെ ധനഞ്ജയ, എന്നിൽ ഉറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ഒരു ആഗ്രഹം വളർത്തുക. ഇത് അർജുനന് കൊടുക്കുന്ന ഉപദേശം മാത്രമല്ല, ഇത് നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. അതായത് അർജുനൻ ഒരു നിമിത്തം മാത്രമാണ്. ഭഗവാൻ എന്താണ്? നമുക്കൊക്കെ ഒരു പ്രതിനിധി ആരാണ്? അർജുനനാണ്. അപ്പൊ ഭഗവാൻ അർജുനനെ മുൻനിർത്തിക്കൊണ്ട് നമുക്കെല്ലാവർക്കും ഒരു ഉപദേശം നൽകുകയാണ് ഭഗവാൻ. അതായത് ഇതെല്ലാം ഉപദേശം ആർക്കാണ്? നമുക്കുള്ളതാണ്. എന്താ പറയുന്നത്? അതായത് നിനക്കിപ്പോ എന്നിലെ മനസ്സുറപ്പിച്ചു നിർത്താൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് നീ എന്നെ
പ്രാപിക്കാനുള്ള ഒരു ആഗ്രഹം വളർത്തിയെടുക്കണം. എന്താണ് ഭക്തിയോഗത്തിന്റെ ഒരു നിബന്ധനകൾ എന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലേ? അതായത് നമുക്ക് അറിയാം, എന്താ പറയാ, നമ്മൾ യമ നിയമ ആസന അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ മനസ്സിലാക്കി. അതായത് നമ്മുടെ ജീവിതത്തിൽ അനുസരിക്കേണ്ട ചില എന്താ പറയാ നിയമങ്ങളും പരിശീലിച്ചെടുക്കേണ്ട ചില ശീലങ്ങളൊക്കെ. അതായത് കാലത്ത് എഴുന്നേൽക്കുക, നമ്മൾ ഭഗവാൻ എന്താ പറയാ കുളിച്ചു കഴിഞ്ഞ് ഹരിനാമം ചൊല്ലുന്നത്, ഭഗവാന്റെ പൂജ ചെയ്യുന്നത്, ഭഗവാന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നത്, ഇതൊക്കെ തന്നെ. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നത്, 1 മണിക്കൂർ ഇപ്പൊ നമ്മൾ ചെയ്യുന്ന എന്താണ്, ഭഗവത്ഗീത കേൾക്കുന്നുണ്ട് അല്ലെ? ഇതൊക്കെ എന്താണ്, ഭഗവത് സേവനം തന്നെയാണ്. ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, ഭഗവാന്റെ പുസ്തകങ്ങൾ പഠിക്കുക, അതൊക്കെ എന്താണ്, അതൊക്കെ ഭഗവാന്റെ ആ ഒരു എന്താ പറയുക നിബന്ധനകൾ, ഭക്തിയോഗത്തിന്റെ ഓരോ നിബന്ധനകളുണ്ട്. അതൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് നീ എന്നെ പ്രാപിക്കാനുള്ള ഒരു ആഗ്രഹം വളർത്താൻ പറഞ്ഞു. എങ്ങനെ? ഭഗവാനിൽ മനസ്സുറപ്പിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കിപ്പോ ഇത് ചെയ്യണമെന്ന് ഭഗവാൻ അർജുനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് നമ്മളെല്ലാവരും എന്താണ്, ഭഗവാന്റെ അംശമാണ്. നമ്മൾ പറഞ്ഞില്ലേ, മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന. അതായത് ഭഗവാൻ പറയുന്നുണ്ട്, ഈ കാണുന്ന ജീവാത്മാക്കളെല്ലാം 84 ലക്ഷം ജീവജാലങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചു. ഇതൊക്കെ ആരാണ്? ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ അംശങ്ങളും ഭഗവാനും നമ്മളും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്. പക്ഷെ നമ്മൾ ഈ ഭൗതിക ലോകത്ത് വരുമ്പോ 3 ഗുണങ്ങളാൽ നമ്മൾ എന്താണ്, ആ സമ്പർക്കത്താൽ നമുക്ക് എന്താണ്, നമ്മൾ മറന്നു പോവുകയാണ്. നമ്മുടെ ബന്ധം എന്താ, ഭഗവാനായിട്ടുള്ള നമ്മുടെ ബന്ധം മറന്നു പോവാണ്. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതൊക്കെ ഞാൻ സൃഷ്ടിച്ചത്, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാ, ആ ഒരു മിഥ്യ അഹങ്കാരത്തിൽ ജീവിക്കുകയാണ്. അതായത് ഞാൻ ഈ കാണുന്ന ശരീരമാണ്. അതിലൊന്നും അർത്ഥമില്ല. കാരണം ഇന്നിപ്പോ ഞാൻ ഇന്നൊരു സ്ത്രീ ആണെങ്കിൽ നാളെ എനിക്ക് അടുത്ത ജന്മം, ഇനി ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മം എനിക്ക് എന്തായിരിക്കും? ചിലപ്പോൾ പുരുഷനായി ജനിക്കാം, ചിലപ്പോൾ മൃഗമായി ജനിക്കാം, എന്തും ജനിക്കാം. അതിൽ യാതൊരു ഇതും എന്താ പറയാ നമുക്കറിയില്ല. അതൊക്കെ ഭഗവാന്റെ നിയമം പോലെ നമ്മുടെ കർമ്മം അനുസരിച്ച് നടക്കുന്ന പ്രക്രിയകളാണ്. പക്ഷെ നമ്മളിവിടെ ആ ബന്ധം മറന്നു ജീവിക്കുകയാണ്. ഞാൻ എൻ്റെ എന്നുള്ള ആ ഒരു മിഥ്യ അഹങ്കാരത്തിൽ ജീവിക്കുകയാണ്. അപ്പൊ ആ ബന്ധത്തെ പുനഃസ്ഥാപിക്കണമെങ്കിൽ എന്തു ചെയ്യണം? അപ്പൊ നമ്മൾ മനസ്സിലാക്കി, നമ്മുടെ ആത്മാവിന് ഒരു പരിശുദ്ധിയുണ്ട്. ആ പരിശുദ്ധിയെ എന്താന്ന് പറഞ്ഞാൽ ഈ എന്താ പറയാ കാമം ആവരിച്ചിരിക്കുകയാണ്. അതായത് നമുക്ക് ആവരണം ചെയ്തിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കില്ലേ 3 രീതിയിൽ എങ്ങനെ ആവരണം ചെയ്യുന്നുള്ളത്. അപ്പൊ പുക തീനെ എന്ന പോലെ നമുക്ക് വളരെ എളുപ്പമാണ്. ഒരു മൃഗങ്ങൾക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല, ഭക്തിയുത സേവനം. പക്ഷെ മനുഷ്യന്മാർക്കത് എളുപ്പമാണ്. കാരണം ബുദ്ധിശക്തി ഭഗവാൻ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ എന്താണ്, നമുക്ക് ഒരു ചെറിയൊരു പ്രയത്നം, നമുക്ക് ഒരു ഭക്തന്റെ സംഘം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ ഒരു ഇട വരുമ്പോൾ നമുക്ക് എന്താണ്, ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും അല്ലെ? പെട്ടെന്ന് നമുക്കതൊക്കെ മനസ്സിലാക്കി ഗ്രഹിച്ചെടുക്കാൻ പറ്റും. എന്തുകൊണ്ടാണ്? അത് വളരെ പുക തീനെന്ന പോലെ ഊതി കൊടുക്കുമ്പോ ആളിക്കത്തില്ലേ ആ തീ, അതുപോലെ. അപ്പൊ നമുക്ക് ആ ഒരു സംസർഗം, ഭക്തന്റെ സംസർഗം കിട്ടുമ്പോൾ, സജ്ജന സംസർഗം കിട്ടുമ്പോൾ എന്താണ്, നമ്മുടെ ഉള്ളിലെ ആ ഒരു കാമം ആവരണം ചെയ്തിരിക്കുന്നത് പെട്ടെന്ന് നീങ്ങി കിട്ടും. അങ്ങനെ ആവുമ്പോഴെന്താണ്, ആ തീ ആളിക്കത്തുന്ന പോലെ നമ്മുടെ ഉള്ളിലുള്ള ഭഗവാനോടുള്ള ആ ഇഷ്ടം, ആ ഭഗവാനോടുള്ള ആ സ്നേഹം നമുക്ക് വീണ്ടും അത് പുനഃസ്ഥാപിക്കാൻ പറ്റും. ആ ബന്ധം നമുക്ക് പുനഃസ്ഥാപിക്കാം. പക്ഷെ ഇതിനൊക്കെ ആര് വേണം? നമ്മുടെ ജീവിതത്തിലെ ഒരു ഗുരുവിന്റെ വളരെയധികം ആവശ്യമുണ്ട്. അവരുടെ സഹായത്താൽ നമുക്കിതെല്ലാം എന്താ പറയാ ഒരു ജീവിതം ഒരു ചിട്ടപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഭക്തിയുത സേവനത്തെ അനുഷ്ഠിക്കാൻ പറ്റും. അങ്ങനെ ഭഗവാനെ പ്രാപിക്കാനും പറ്റും. അപ്പൊ അതാണ് പറയുന്നത്, ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും ഉണ്ട് ഭക്തി ഭഗവാന്റെ. പക്ഷെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ അത് നമ്മൾ ഉണർത്തി എടുക്കണം എന്ന് മാത്രം. അതാണ് ഭഗവാൻ പറഞ്ഞേ, നിനക്ക് മനസ്സുറപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പേടിക്കേണ്ട, പ്രശ്നമില്ല. പക്ഷെ ഭക്തി യോഗത്തിന്റെ ചില നിബന്ധനകൾ ഉണ്ടല്ലോ, അത് അനുഷ്ഠിച്ചു കൊണ്ടുപോയാലും മതി എന്ന് പറയാണ്. അഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിൽ എത്താം. അപ്പൊ ഇപ്പൊ എന്ത് പറഞ്ഞു? ഞാൻ എന്നിലെ മനസ്സുറപ്പിക്കാൻ പറഞ്ഞു. അത് കഴിയില്ല എങ്കിൽ എന്താണ് ഭഗവാൻ പറഞ്ഞ നിബന്ധനകൾ, ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിക്കാൻ പറഞ്ഞു. ഇനിയിപ്പൊ അതും പറ്റുന്നില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്താ ഭഗവാൻ ചെയ്യണേ? എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. ഭഗവാന് വേണ്ടി എങ്ങനെയും പ്രവർത്തിക്കാം നമുക്ക് അല്ലെ? ഭഗവാന് വേണ്ടി നമുക്ക് എങ്ങനെ പ്രവർത്തിക്കാം? ഇപ്പൊ നേരിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നില്ലെങ്കിലും ഇപ്പൊ നേരിട്ട് പ്രവർത്തിക്കുന്നവർക്ക് നമ്മൾ സഹായം നൽകുമ്പോഴും അത് ഭഗവാന്റെ പ്രവർത്തനം തന്നെ ആകുന്നു. ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ ഈ ചിത്രത്തിൽ കാണുന്ന ആരാണ്? ഇത് ഈ ചിത്രത്തിൽ കാണുന്ന ആള് ആൽഫ്രഡ് ഫോർഡ് എന്ന് പറയും. അപ്പൊ ഇദ്ദേഹം ഫോർഡ് കമ്പനിയുടെ ഉടമസ്ഥനാണ്. എന്താ പറയാ ഒരുപാട് ധനികനും സമ്പത്തുള്ളവനാണ് ഇദ്ദേഹം. പക്ഷെ ഇദ്ദേഹം ശ്രീല പ്രഭുപാദയുടെ ശിഷ്യനായിട്ട് ഈ ചിത്രത്തിൽ കാണുന്ന അമ്പലം എന്താണ്? TOVP എന്ന് പറയും, ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റോറിയം. ഇത് മായാപൂർ എന്ന സ്ഥലത്ത്, അതായത് ഇസ്കോന്റെ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ തലസ്ഥാനമാണ്. ഇതവിടെ മായാപൂർ എന്ന സ്ഥലത്തുണ്ട്. അപ്പൊ ആ മായാപൂരിലാണ് ഈ അമ്പലം നടക്കുക. അപ്പൊ ഈ അമ്പലത്തിന്റെ ഇനാഗുറേഷൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. അമ്പലം ഏതാണ്ട് പൂർണ്ണമായി തുടങ്ങി. അപ്പൊ ആ അമ്പലം പണിയാൻ വേണ്ടി ഇദ്ദേഹം എന്ത് ചെയ്തു? ഒരുപാട് ധനസഹായം എന്താ പറയാ കോടികൾ കണക്കിന് ഭഗവാന്റെ അമ്പലം പണിയാൻ വേണ്ടിയിട്ട് ധനസഹായം ചെയ്തു. അപ്പൊ ഭഗവാൻ പറയണേ, നിനക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും
ഇതുപോലെ നമുക്ക് ചെയ്യാം. അതായത് നമ്മളിപ്പോ ഭഗവാൻ നമുക്ക് ഒരുപാട് സമ്പത്ത് തന്നിട്ടുണ്ട്, ഒരുപാട് ധനം തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഉപയോഗിച്ചിട്ട് ഭഗവാനെ സേവനത്തിൽ ഏർപ്പെടുത്താം. അത് നമുക്ക് മറ്റുള്ളവർ ഭഗവാന്റെ സേവനത്തിലുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ സഹായിക്കുമ്പോൾ എന്താണ്, അതും കൂടി ഭഗവാന്റെ ഒരു സേവനം തന്നെ ആകുന്നു. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. അതായത് ഇപ്പൊ നമുക്ക് സ്വയം ഭക്തി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും നമുക്ക് പ്രശ്നമില്ല. ഭഗവാന്റെ ഭക്തി ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ ഒരു അമ്പലം പണിയാണ്, അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി അമ്പലത്തിന് വേണ്ടി ഒരു ഓഫീസ് പണിയാണെങ്കിൽ നമുക്ക് എന്താണ്, നമ്മൾ സമ്പന്നരായിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമുക്ക് ധനസഹായം ചെയ്യുക, അതാണ് ചെയ്യുന്നത്. പിന്നെ അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. അതായത് ഭഗവത്ഗീത, ഭാഗവതം എന്നുള്ള പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ധനസഹായം ചെയ്യുമ്പോഴും അത് ഒരു ഭക്തിയുത സേവനം തന്നെയാണ്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. പിന്നെ തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ചെലവാക്കാവുന്നതാണ്. ഇപ്പൊ ചിലർക്ക് എങ്ങനെയാന്ന് വെച്ചാൽ, ഞാൻ ജോലിക്ക് പോകുന്നു, ഞാൻ കഷ്ടപ്പെടുന്നു, അപ്പൊ ഞാൻ പണം സമ്പാദിക്കുമ്പോൾ അത് എനിക്ക് ആസ്വദിക്കാനുള്ളതാണെന്നുള്ള ചിന്ത. ഓക്കെ, അതിൽ തെറ്റൊന്നുമില്ല. അതിലെങ്കിലും ഒരു ശതമാനം, അതായത് ഇപ്പൊ നമ്മൾ എത്ര സമ്പാദിച്ചാലും അതിൽ ഒരിത്തിരി പങ്ക് നമ്മൾ ഭഗവാന് വേണ്ടി മാറ്റി വെക്കാനും നമ്മൾ ശ്രമിക്കണം. അതിനെങ്കിലും നമ്മൾ ശ്രമിക്കണം. അപ്പൊ എന്താണ്, ഭഗവാന് വേണ്ടി കർമ്മഫലങ്ങൾ ത്യജിക്കേണ്ട, നമുക്ക് ത്യജിക്കാൻ ആഗ്രഹം ഉണ്ടാവില്ല ചിലർക്ക്. പക്ഷെ നമ്മൾ സമ്പാദിച്ചെടുക്കുന്ന ആ ധനത്തിൽ, എന്താ പറയാ, ആ ഒരു സമ്പത്തില് കുറച്ച് ശതമാനമെങ്കിലും, ചെറിയൊരു ശതമാനമെങ്കിലും നമ്മൾ ഭഗവാന് വേണ്ടി മാറ്റിവെക്കുക. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതായി ചെലവാക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. അതെങ്കിലും ചെയ്യണമെന്നാണ് പറയുന്നത്. പിന്നെ കൃഷ്ണാവബോധത്തിനു വേണ്ടിയുള്ള ഈ സ്വമനസ്സാലുള്ള ഈ സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിൽ എത്താനോ പരിപൂർണത നേടാനോ സഹായിക്കും. അപ്പൊ എന്താണ്, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കൃഷ്ണാവബോധത്തിന് വേണ്ടി എന്ത് നമ്മൾ കർമ്മം, അതായത് നമ്മളെ കൊണ്ട് നേരിട്ട് പറ്റില്ലെങ്കിലും ഇങ്ങനെ ആ പുസ്തകം പ്രസിദ്ധീകരിക്കാനോ, അമ്പലം പണിയാനോ, ഓഫീസ് പണിയാനോ, അല്ലെങ്കിൽ ചെറിയൊരു ശതമാനം നമ്മുടെ ആ പണത്തിൽ കുറച്ച് ഭഗവാന് നീക്കി വെക്കുമ്പോ എന്താണ്, അതും ഈശ്വര പ്രേമത്തിനൊരു എന്താ പറയാ, ഈശ്വര പ്രേമത്തിനും പരിപൂർണത നേടാനും അത് സഹായിക്കുമെന്നാണ് പറയുന്നത്. അഥൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മഫലത്യാഗം തതഃ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിലും സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അതായത് ഭഗവാൻ പറയണേ, ഇനിയിപ്പൊ നിനക്ക് ഇതൊന്നും കഴിയുന്നില്ലെങ്കിലും ബോധത്തോടുകൂടി, അതായത് ഭഗവാൻ എന്നെ കുറിച്ചുള്ള എന്ന് പറയുമ്പോൾ കൃഷ്ണനെ കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ, ഒരുപക്ഷെ നിനക്ക് അതൊന്നും കഴിയുന്നില്ല എങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് നീ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുടെയും ഫലം ത്യജിക്കുക. അതായത് അത് ഭഗവാന് സമർപ്പിക്കുക. അങ്ങനെ ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യത്തെ ധ്യാനാത് കർമ്മഫലത്യാഗാത് ശാന്തിർ നിരന്തരം. നിനക്ക് ഇതിന് കഴിയുന്നില്ലെങ്കിൽ, അപ്പൊ ഭഗവാൻ ഓരോന്നും ഓപ്ഷൻ കൊടുക്കാണ്. ഇത് പറ്റില്ലെങ്കിൽ ഇത് ചെയ്തു നോക്കുക, അത് പറ്റില്ലെങ്കിൽ ഇനിയൊന്ന് ചെയ്തു നോക്കുക. അപ്പൊ ഭഗവാൻ എത്ര നമുക്കൊരു അവസരം തരികയാണ്. ഓരോ രീതിയിലും എന്നെ പ്രാപിക്കാൻ കഴിയും എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു തരാണ്. നിനക്ക് ഇത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാന അർജനത്തിന് ശ്രമിക്കുക. അതായത് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, അതിനെ അർജിക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പൊ അതും നിന്നെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ജ്ഞാനത്തെക്കാൾ എന്താണ് ശ്രേഷ്ഠം? ധ്യാനം. ജ്ഞാനത്തെക്കാൾ എന്താണ് ശ്രേഷ്ഠം? ധ്യാനം ശ്രേഷ്ഠമാണ്. ധ്യാനത്തിലൂടെ എന്നെ പ്രാപിക്കാൻ നോക്കുക. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്താണ്? ജ്ഞാനത്തിനേക്കാൾ ധ്യാനം ശ്രേഷ്ഠം. ധ്യാനത്തെക്കാൾ നമ്മളിവിടെ ചിത്രത്തിൽ കാണാം. ജ്ഞാനം എന്താ? അവർ ജ്ഞാനം അർജിക്കുകയാണ് അല്ലെ, പുസ്തകങ്ങളൊക്കെ വായിച്ച് ജ്ഞാനം നേടിയെടുക്കുകയാണ്. അതിൽ തൊട്ടപ്പുറത്തെ ചിത്രത്തിൽ എന്താ കാണുന്നത്? ധ്യാനം, ഭഗവാന്റെ ധ്യാനത്തിൽ ഇരിക്കുകയാണ്. അതിന്റെ തൊട്ടപ്പുറത്തെ ചിത്രത്തിൽ എന്താ കാണുന്നത്? ത്യാഗത്തെ കുറിച്ച് പറയണം. അതായത് കർമ്മഫലങ്ങളെ ത്യജിക്കുക. ആ ത്യജിക്കുമ്പോ എന്താ സംഭവിക്കുക? എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. നമ്മൾ കർമ്മം ചെയ്യുന്നു, അതിന്റെ ഫലം നമ്മൾ ത്യാഗം ചെയ്യുന്നു. ആർക്ക് വേണ്ടിയിട്ട്? ഭഗവാന് വേണ്ടിയിട്ട്. അപ്പൊ എന്താണ് അവിടെ നമുക്കൊരു മനഃശാന്തി ഉണ്ടാകുമെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഈ ചിത്രത്തിലുള്ള ആ സ്ത്രീ എന്താണ്? അതൊരു ഫ്രൂട്ട് വെണ്ടർ എന്ന് പറയും. അതായത് നമ്മൾ പഴങ്ങൾ വിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ ഈ എന്താ പറയാ, ഗോകുലത്തിലെ കൃഷ്ണനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷെ കൃഷ്ണനെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പൊ ആ കൃഷ്ണനെ കേട്ട് ഒരുപാട് ഇഷ്ടം തോന്നുന്നു കൃഷ്ണനോട്. കൃഷ്ണനെ കാണണം എന്നുള്ള ഒരു കൊതി ഉണ്ടായിരുന്നു. കൃഷ്ണൻ അപ്പൊ കുഞ്ഞായിരുന്നു. അപ്പോ അങ്ങനെ എന്താ പറയാ, നന്ദഗോപരുടെ ഗോകുലത്തിലേക്ക് എത്താണ്. അവിടെ എത്തുമ്പോ അന്നത്തെ കാലത്ത് എന്താണ്, നമ്മൾ ഇന്നിപ്പോ പൈസ കൊടുക്കുന്നു, അതായത് നമ്മൾ ഇന്നിപ്പോ
പണം കൊടുക്കുന്ന പോലെയല്ല. നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വേണമെങ്കിൽ ഇന്ന് നമ്മൾ പണം കൊടുത്ത് വാങ്ങുന്നു. പക്ഷെ അന്ന് അങ്ങനെയല്ല. അന്ന് ബാർട്ടർ സിസ്റ്റം എന്ന് പറയും. എന്താണത്? അത് നമ്മൾ ഈ കൈമാറ്റം ചെയ്യുന്ന കച്ചവടം, കൈമാറ്റ കച്ചവടം എന്ന് പറയില്ല. അതായത് അങ്ങനെ നമ്മുടെ അടുത്ത് എന്തുണ്ടോ നമ്മൾ അത് കൊടുക്കുന്നു, നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ വാങ്ങുന്നു. അതാണ്. അപ്പൊ ബാർട്ടർ സിസ്റ്റം. അപ്പോ ആ സ്ഥലത്ത് ആ സ്ത്രീ എത്തുമ്പോൾ കൃഷ്ണന്റെ അച്ഛനായ നന്ദഗോപർ വരികയാണ്. കുറച്ച് ധാന്യങ്ങളൊക്കെ എടുത്ത്, ഒരു കൊട്ടയിൽ ധാന്യങ്ങൾ എടുത്ത് അത് കൊടുത്ത് ആ സ്ത്രീക്ക് കൊടുത്ത് ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് പഴങ്ങൾ വാങ്ങാണ്. അപ്പൊ കുഞ്ഞി കൃഷ്ണൻ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോ അവനും തോന്നാണ് ഞാനും എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ഞാനും വാങ്ങണം കുറച്ച് പഴങ്ങളൊക്കെ എന്ന്. അപ്പൊ ആ കുഞ്ഞ് ഓടാണ്. ഓടിയിട്ട് കുറച്ച് ധാന്യങ്ങൾ കയ്യിലൊക്കെ പിടിച്ച് ഇങ്ങനെ നിറച്ച് കൊണ്ടുവന്ന് അത് ആ സ്ത്രീക്ക് കൊടുക്കുകയാണ്. ആ സ്ത്രീക്ക് നടന്നു വരുന്ന വഴിക്ക് എല്ലാ ധാന്യങ്ങളും കൊഴിഞ്ഞുപോയി. അവസാനം എത്തിയപ്പോ ആകെ കൂടി ഒരു 2 3 ഉണ്ടായിരുന്നു. അതെടുത്ത് ആ സ്ത്രീക്ക് കൊടുത്തു. അപ്പൊ സങ്കടമായി. കാരണം കയ്യിലൊന്നും ഇല്ലല്ലോ. അപ്പൊ എന്ത് കിട്ടും? ആ 2 3 ധാന്യത്തിന് എന്താ കിട്ടുക തിരിച്ച്? പക്ഷെ ആ സ്ത്രീ പറയാണ് എനിക്ക് ഇത് പര്യാപ്തമാണ്, അതായത് എനിക്കിത് മതി കണ്ണ എന്നും പറഞ്ഞ് അത്രയും ആ ഒരു എന്താ പറയുക സ്വാർത്ഥത ഇല്ലാത്ത ഒരു മനോഭാവമാണ്. ആ കുഞ്ഞി കൃഷ്ണന്റെ ആ ഒരു സ്നേഹം. ആ സ്ത്രീ എന്ത് നൽകി? മൊത്തം കൊട്ടയിലുള്ള ആ പഴങ്ങളൊക്കെ എടുത്ത് കൃഷ്ണന്റെ കയ്യിൽ പിടിപ്പിക്കുകയാണ്. എല്ലാം കൊടുക്കുകയാണ്. തിരിച്ച് ഒന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല, അതായത് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ആ സ്ത്രീ എല്ലാം കൃഷ്ണന് കൊടുക്കുകയാണ്. അപ്പൊ ഇതാണ് ത്യാഗം. അതായത് ഒന്നും പ്രതീക്ഷിക്കാത്ത ആ ഒരു സ്നേഹം, ഭഗവാനോടുള്ള ആ സ്നേഹം. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ആ ഒരു നിമിഷം തന്നെ ആ സ്ത്രീയുടെ കൊട്ടയിൽ നിറയെ സ്വർണം, എന്താ പറയാ, എല്ലാ സ്വർണ്ണാഭരണങ്ങളായി മാറി. അപ്പൊ അതാണ് പറയുന്നത്, ഭഗവാനോട് നമുക്കൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, ഭഗവാനോട് നമുക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഭഗവാൻ എല്ലാം സർവ്വവ്യാപിയാണ്, അന്തര്യാമിയാണ്. അപ്പൊ അവനെല്ലാം അറിയാം. അപ്പൊ നമ്മൾ സ്നേഹം എന്താ പറയാ ഭഗവാനെ ഭക്തി കാണിക്കുമ്പോൾ എന്താണ്, ഒന്നും പ്രതീക്ഷിക്കാത്ത ആ ഒരു നിർമ്മലമായിട്ടുള്ള ആ നിഷ്കളങ്കമായിട്ടുള്ള ആ ഭക്തി കാണിക്കുമ്പോൾ ഭഗവാൻ കണ്ടറിഞ്ഞ് നമുക്ക് എല്ലാം. അതാണ് പറയുന്നത്, ത്യാഗം ചെയ്യുമ്പോൾ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അദ്വേഷ്ട, ഇതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവ ച നിർമമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢ നിശ്ചയഃ മയ്യർപ്പിത മനോബുദ്ധിർയോ മദ്ഭക്ത സമേ പ്രിയഃ. മാത്സര്യം. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത് വെച്ചാൽ ഏത് ഗുണങ്ങളോട് കൂടി വേണം ഭഗവാനെ സേവിക്കാൻ. അതായത് ഭഗവാനെ സേവിക്കണമെങ്കിൽ ഒരു ഭക്തന് വേണ്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. എന്താണ് ആദ്യത്തെ? അപ്പൊ ഒരു 9 ഗുണങ്ങൾ പറയുന്നുണ്ട് ഇവിടെ ഭഗവാൻ. മാത്സര്യം കൂടാതെ, മാത്സര്യം എന്ന് പറഞ്ഞാൽ അസൂയ കൂടാതെ. അത് വളരെ എന്താ പറയുക, നമ്മള് ഈ അനർത്ഥങ്ങൾ എന്ന് പറയും, 6 അനർത്ഥങ്ങൾ: കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യം. അപ്പൊ ആ മാത്സര്യം കൂടാതെ. രണ്ടാമത്തേത് സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായി. എന്താണ്? കാണുന്ന എല്ലാ സത്തകൾക്കും നമ്മൾ എന്താണ്? സുഹൃത്തായിരിക്കണം. ഒന്നിലും അവകാശബോധവും നിത്യഹങ്കാരവും ഇല്ലാതെ. അവകാശബോധം എന്ന് പറഞ്ഞാൽ ഇതെന്റെ, ഇത് ഞാൻ ഉണ്ടാക്കിയതാ, ഇതെന്റെ എന്നുള്ള ആ അവകാശബോധം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കണം, ഈശാവാസ്യം ഇതം സർവം, അതായത് ഈ കാണുന്നതെല്ലാം സർവ്വതും എന്താണ്? അഹം സർവസ്യ പ്രഭവോ. നമ്മൾ മനസ്സിലാക്കി ചതുശ്ലോകി ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, ഈ കാണുന്ന ഭൗതികവും പിന്നെ ആധ്യാത്മികമായിട്ടുള്ള എല്ലാതും എന്താണ്? ഭഗവാന്റെ ക്രിയേഷൻ ആണ്, ഭഗവാന്റെ സൃഷ്ടിയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം ആദ്യം. നമ്മളിവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, നമ്മൾ തിരിച്ചു പോകുമ്പോഴും ഒന്നും കൊണ്ടുപോകുന്നില്ല, അല്ലെ? അപ്പൊ ആ ഒരു ബോധം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. പിന്നെ മിഥ്യ അഹങ്കാരം ഇല്ലാതെ, ഞാൻ എന്റെ എന്നുള്ള ആ മിഥ്യാഹങ്കാരം ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യണം? സുഖ ദുഃഖങ്ങളിൽ സമനില കൈകൊണ്ട്. നമ്മൾ 2ാമത്തെ അധ്യായത്തിലും വായിച്ചു, അല്ലെ? കൃഷ്ണൻ പറയുന്നുണ്ട്, ആഗമാ അപായിനോ നിത്യതാം സ്ഥിതിക്ഷസ്വ ഭാരത. അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അല്ലെ? അപ്പൊ അർജുനൻ ചോദിച്ചില്ലേ ഇതൊക്കെ എനിക്ക് എന്ത് സുഖം കിട്ടും എന്ന് പറയുമ്പോൾ ഭഗവാൻ എന്താ ഉദാഹരണം കൊടുക്കുന്നത്? ഒരു മരം എങ്ങനെയാണ് വേനൽക്കാലം, മഴക്കാലം, ആ ഒരു തണുപ്പ് കാലം, അതൊക്കെ എങ്ങനെ സഹിച്ചത് നിൽക്കുന്നുണ്ടോ, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ സുഖമാവട്ടെ ദുഃഖമാവട്ടെ വരുമ്പോൾ നമ്മൾ അതിനെ ഒരുപോലെ സമനില കൈകൊണ്ട് സ്വീകരിക്കണം. ക്ഷമാശാലിയും, അതായത് ഏറ്റവും വേണ്ടുന്ന ക്വാളിറ്റി എന്താണ്? ക്ഷമിക്കുക. മറ്റുള്ളവരെയും നമുക്ക് എന്താ പറയാ, മറ്റുള്ളവരെ നമുക്ക് എന്ത് ചെയ്താലും അവരെ ക്ഷമിക്കുന്ന ഒരു ശീലം വളർത്തിയെടുക്കുന്നതാണ് ക്ഷമാശാലിയും. സദാ സംതൃപ്തനായും. ഈ സംതൃപ്തി എന്നുള്ളത് നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാരണം എന്താന്ന് വെച്ചാൽ, ഒന്ന് കിട്ടുമ്പോൾ നമുക്ക് അതിൽ സംതൃപ്തി വരുന്നില്ല, അത് കിട്ടുമ്പോൾ അതിലും മുകളിൽ എന്തെങ്കിലും ഉണ്ട് എന്നുള്ള നമ്മൾ ചിന്ത പോകും, അല്ലെ? അപ്പൊ അതിനും മുകളിലുള്ള ആ സംഭവം നമ്മൾ ആഗ്രഹിക്കും. അപ്പൊ അതാണ് കാമം എന്ന് പറയുന്നത്. അത് ഒന്ന് കിട്ടുമ്പോൾ നമുക്ക് അതിലും ഇനിയും കൂടുതൽ, ഇനിയും വേണമെന്നുള്ള ആ ഒരു അത്യാഗ്രഹം നമുക്ക് വരും. അപ്പൊ സംതൃപ്തി നമുക്ക് കിട്ടുന്നില്ല. അതാണ്, സംതൃപ്തനാവണം. എന്തുണ്ടോ അതില് ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ളതാണ്, എന്റെ മുജ്ജന്മ കർമ്മ ഫലങ്ങൾ അനുസരിച്ച് ഇതെനിക്ക് ഭഗവാൻ നൽകിയിട്ടുള്ളതാണ്, ഇതായിരിക്കും എന്റെ ഭഗവാന്റെ തീരുമാനം, നിശ്ചയം എന്ന് വിചാരിച്ച് നമ്മൾ ഒരുപോലെ സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ അങ്ങനെ നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് എന്താ പറയാ ഭഗവാനെ സംതൃപ്തനാക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളും സംതൃപ്തനായിരിക്കണം. നിയന്ത്രിത ആത്മാവായും
ആത്മാവ്, നിയന്ത്രിത ആത്മാവ്. അതായത് നമ്മൾ എപ്പോഴും കൺട്രോൾഡ് ആയിരിക്കണം. നമുക്ക് എന്താ പറയാ, പ്രലോഭനങ്ങൾ വരട്ടെ നമ്മുടെ മുന്നിൽ, എന്തൊക്കെ പ്രലോഭനങ്ങളായിക്കോട്ടെ, എന്ത് നമ്മുടെ മുന്നിൽ വന്നാലും നമ്മൾ വ്യതിചലിക്കാതെ ഒരേ മനസ്സുകൊണ്ട്. കാരണം നമ്മൾ പണ്ഡിതന്റെ കുറിച്ച് പറഞ്ഞല്ലേ, പണ്ഡിതൻ എങ്ങനെയായിരിക്കും, എല്ലാ ജീവജാലങ്ങളിലും എന്താ കാണുന്നത്, ആത്മാവിനെ കാണുന്നു അല്ലെ. അതുകൊണ്ട് അദ്ദേഹത്തിന് വേർതിരിക്കാൻ പറ്റുന്നില്ല. ഒരു ആനയാവട്ടെ, ഒരു നായയാവട്ടെ, ഒരു പൂച്ചയാവട്ടെ, ഒരു മനുഷ്യനാവട്ടെ, ഒരു ബ്രാഹ്മണനാവട്ടെ, ആരെ കണ്ടാലും വ്യത്യാസം തോന്നില്ല. കാരണം ഒരു എന്താ പറയുക, വ്യത്യസ്തമായ ശരീരങ്ങൾ മാത്രമാണ്, ആത്മാവ് ഒന്ന് തന്നെയാണ്. എല്ലാവരിലും എന്തുണ്ട്, ആത്മാവുണ്ട്, പരമാത്മാവുണ്ട്. അപ്പൊ ശരീരം മാത്രമേ വ്യത്യാസപ്പെടുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്താണ്, അദ്ദേഹം എപ്പോഴും നിയന്ത്രിത ആത്മാവാണ്. എന്തൊക്കെ പ്രലോഭനങ്ങളും ഇത് വന്നാലും പ്രക്ഷുബ്ധമാവാതെ ഒരേ അവസ്ഥയിൽ നിൽക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും. മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച്. നമുക്കറിയാം, നമ്മൾ പ്രവർത്തിക്കുന്നത് എന്താണ്, ശരീരം കൊണ്ടല്ല, മനസ്സും ബുദ്ധി കൊണ്ടാണ്. അപ്പൊ ആ മനസ്സും ബുദ്ധിയും നമ്മൾ ആരിലാണ് സമർപ്പിക്കേണ്ടത്, ഭഗവാനിൽ. അപ്പോഴെന്താണ്, നമുക്ക് വഴി തെറ്റില്ല. അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ ഒരുപാടാവും, നമ്മുടെ മോഹങ്ങൾ ഒരുപാടുണ്ടാവും. അപ്പൊ എന്താ, നമുക്ക് വഴി തെറ്റാനുള്ള ആ ഒരുപാട് ചാൻസസ് ഉണ്ടാവും. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവ. അതായത് നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ, അടക്കാനാവാത്ത ആഗ്രഹങ്ങൾ മൂലമാണ് നമുക്ക് ദേഷ്യം ഉണ്ടാവുന്നത്. ദേഷ്യത്തിൽ നിന്നെല്ലാം നമ്മൾ എന്താ പറയാ, നമുക്ക് സമ്മോഹം ഉണ്ടാവും. നമുക്ക് ശരി തെറ്റ് മനസ്സിലാക്കാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ചെന്നെത്തിപ്പെടും. അപ്പൊ ഇതൊക്കെ അതുകൊണ്ട് പറഞ്ഞ ഭഗവാനിലെ ബുദ്ധിയും മനസ്സും നമ്മൾ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ ഭഗവാന്റെ ഏറ്റവും പ്രിയങ്കരനായ ഭക്തന്റെ ഗുണങ്ങളാണ് ഇപ്പൊ ഭഗവാൻ പറഞ്ഞത്. മാത്സര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും നിത്യാഹങ്കാരമില്ലാതെ സുഖ ദുഃഖങ്ങളിൽ സമനില കൈകൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായിട്ടും പിന്നെന്താ നിയന്ത്രിത ആത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന ഭക്തനെ ഭഗവാന് ഇഷ്ടമാണ്. യസ്മാന്നോ ദ്വിജത്തെ ലോകോ ലോകാന്നോ ദ്വിജത്തെ ചയഃ ഹർഷാമർഷമയോദ്വേഗൈ മുക്തോ യസ്സ ച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്തത്, ആരാണോ ഏതൊരുവനാലും ആയിത്തീരാത്തത്, സുഖ ദുഃഖങ്ങളിലും ഭയ ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇത് ഭക്തിയോഗമാണ് അല്ലെ. അപ്പൊ ഈ ഭക്തിയോഗത്തിൽ എന്താണ് ഭഗവാൻ പറയുന്നത്, എങ്ങനെയുള്ള ആളാണ് എനിക്ക് ഇഷ്ടം അല്ലെ. ഇപ്പൊ നമ്മളെ കൊണ്ട് ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. അതേപോലെ മറ്റുള്ളവർ നമുക്കൊരു ബുദ്ധിമുട്ടായി തീരുമ്പോഴും നമ്മൾ സമചിത്തരായിരിക്കണം. അതാണ് ഭഗവാന്. ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാതിരിക്കുക. അതായത് നമുക്ക് മനസ്സിലാക്കണം, ഓക്കെ, ഇപ്പൊ ഒരാൾ നമ്മളെ ബുദ്ധിമുട്ട് നമുക്ക് തരുന്നുണ്ടെങ്കിലും നമ്മൾ വിചാരിക്കുക ഇതൊക്കെ ഭഗവാന്റെ ഇച്ഛ പോലെ തന്നെയാണ് നടക്കുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു മനസ്ഥിതി നമുക്കുണ്ടെങ്കിൽ നമ്മൾ സമചിത്തരായിരിക്കും. സുഖ ദുഃഖങ്ങളിലും ഭയ ഉത്കണ്ഠകളിലും നമുക്ക് സമചിത്തനായിരിക്കാൻ ആ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടായിരിക്കും. അതാണ് പറയുന്നത്. അപ്പൊ ഈ ഭയ ഉത്കണ്ഠം എങ്ങനെയാ വരിക, നമ്മൾ പറഞ്ഞില്ലേ, മരണം, ഭയ, ഇതൊക്കെ എവിടെയാണ്, നമുക്ക് ഭഗവാനിലെ ആ വിശ്വാസമില്ലെങ്കിൽ, ഭഗവാന്റെ ആ ഒരു സൃഷ്ടി, എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണ്, ഭോക്താവാണ്. ആ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ഭയം ഉത്കണ്ഠ എല്ലാം ഉണ്ടാവും. പക്ഷെ എപ്പോഴാണോ നമ്മൾ ഹരിനാമം ജപിക്കുന്നത്, നമുക്ക് പോലും അറിയാതെ തന്നെ ഈ ഭയം, ഈ ഉത്കണ്ഠ എല്ലാം എന്താ പറയാ, ക്രമേണ ഇല്ലാതാകും. അതാണ്. പിന്നെ അങ്ങനെയുള്ള ഒരു ഭക്തന് ഭഗവാന് ഇഷ്ടമാണ്. അപ്പൊ സമചിത്തയോടെ ആരാണോ പ്രവർത്തിക്കുന്നത്, അങ്ങനെയുള്ള ഭക്തന് ഭഗവാന് ഒരുപാട് ഇഷ്ടമാണ്. അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമീപ്രിയ. സാധാരണ കർമ്മങ്ങൾ എന്താ പറയാ, കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും പിന്നെ ഉത്കണ്ഠ, വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മത്തിൽ നമുക്ക് ഫലം അപേക്ഷിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നമ്മളത് ഭഗവാന് സമർപ്പിക്കുന്നില്ല അല്ലെ. അത് നമ്മുടെ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല. ചുമ്മാ നമ്മൾ പറയൂ അല്ലെ, ചിലപ്പോൾ നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്നുവെങ്കിലും നമ്മുടെ ഉള്ളിൽ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലെ. നമ്മൾ എന്താ പറയാ, വാഗൊണ്ട് പറയുമായിരിക്കും ഇത് ഭഗവാന് ഞാൻ സമർപ്പിച്ച് ചെയ്യുന്നതാണെന്ന്. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ എന്താണ്, നമുക്ക് ആകാംക്ഷ ഉണ്ടായിരിക്കും, ഇതെന്തായിരിക്കും, ഞാൻ ഇത്രയും കാലം നാമം ജപിച്ചല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇത്രയും കാലം ഭഗവാനെ ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചല്ലോ, എന്നിട്ട് എന്താ എനിക്ക് ഇങ്ങനെ ആവുന്നത്. അപ്പൊ അതെന്താണ്, അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ നമ്മുടെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ട്. നേരെ മറിച്ച് ഇപ്പൊ ഇവിടെ കാണുന്ന ചിത്രത്തിലാണ് പ്രഭുപാദര്, ആ സംസ്ഥാപക ആചാര്യനാണ്. പക്ഷെ ഇവരെന്താ ചെയ്തത്, 70 വയസ്സിൽ അദ്ദേഹത്തിന് എന്തായിരുന്നു അല്ലെ, എല്ലാ ജ്ഞാനം നേടിയ ആളാണ്. ഭഗവത്ഗീത യഥാരൂപം എഴുതി, ഭാഗവതത്തിലെ 18,000 ശ്ലോകങ്ങളാണ്. ഓരോ വാക്കിനും അർത്ഥസഹിതം എഴുതി, ഭാവാർത്ഥ വിവർത്തനം എഴുതി, അതിന്റെ എല്ലാം ചെയ്തിട്ട് ഈ 70-ാം വയസ്സിലാണ് ഇദ്ദേഹം ഇതൊക്കെ ചെയ്തത്. എന്നിട്ട് ഇത്രയും എന്താ പറയാ
അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോയി ഭഗവാന്റെ ആ യഥാരൂപം, കൃഷ്ണന്റെ ആ ജ്ഞാനം പ്രചരിപ്പിക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രം. സ്വന്തത്തിന് ഒന്നും ചെയ്തില്ല അല്ലെ, എന്താ ചെയ്ത, ഒന്നും ചെയ്തില്ല. അത് മറ്റുള്ളവരിലേക്ക് ഭഗവാന്റെ കാര്യങ്ങൾ എത്തിക്കണം എന്നൊരൊറ്റ ഒരു ആഗ്രഹം മാത്രം, സ്വന്തത്തിന് ഫലം ഉദ്ദേശിച്ചൊന്നും ചെയ്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഭക്തനെയാണ് ഭഗവാന് ഇഷ്ടപ്പെടുന്നത്. അതായത് നമുക്ക് കിട്ടുന്ന ജ്ഞാനം എന്താണ്, നമ്മുടെ അടുത്തേക്ക് നമ്മൾ വെച്ചിരിക്കില്ല, നമ്മൾ എന്താണ് അത് ഉടനെ മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കണം. നമുക്ക് ഇന്നിപ്പോ ഒരു ഭഗവത്ഗീത വായിക്കുമ്പോൾ എന്തെങ്കിലും കാര്യം മനസ്സിലായിട്ടില്ലെങ്കിൽ, എന്തെങ്കിലും ഒരു സത്യം നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ മറ്റുള്ളവരിലേക്കും എത്തിക്കണം. അതല്ലേ, അല്ലെങ്കിൽ അത് സ്വാർത്ഥതയല്ലേ. ഒരു ജ്ഞാനം നമ്മൾ മാത്രം വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, മറ്റുള്ളവരോടും നമ്മൾ പറഞ്ഞു കൊടുക്കണം ഭഗവാന്റെ കാര്യങ്ങൾ. യോന ഹൃഷ്യതി ന ദ്വേഷ്ടി. മ്യൂട്ട് ചെയ്യൂ. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമേ പ്രിയ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. അപ്പൊ വീണ്ടും വീണ്ടും ഭഗവാൻ പറഞ്ഞുതരാണ്, ഭഗവാന്റെ ഓരോ ലക്ഷണങ്ങൾ പറയാണ്. പിന്നെ ഭഗവാൻ എന്ത് പറയുന്നു, എനിക്ക് എങ്ങനെയുള്ള ഭക്തനെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇത് ഭക്തിയോഗമാണ്. അപ്പൊ ഭഗവാൻ നമുക്ക് മനസ്സിലാക്കണം, ഇതൊക്കെ നമ്മൾ എന്നും മനസ്സിൽ ഓർക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ ഇങ്ങനെ ആയാലാണ് ഭഗവാനെ ഞാൻ പ്രീതിപ്പെടുത്താൻ കഴിയുക അല്ലെ. ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്, ഈസി ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് എങ്ങനെയുള്ളവനാണ് എനിക്കിഷ്ടം. അപ്പം അതായത് സന്തോഷിക്കുകയോ, എന്താണ്, നമ്മൾ ഒരുപാട് എന്താ പറയാ ആഹ്ലാദിക്കുക. നമ്മൾ പറഞ്ഞില്ലേ അല്ലെ, നിത്യയോഗി ആരാണ്, ഒരുപാട് സന്തോഷം വരുമ്പോൾ ആഹ്ലാദിക്കുന്നുമില്ല, ദുഃഖം വരുമ്പോൾ എന്താ പറയാ ദുഃഖിക്കുന്നുമില്ല. അതാണ് സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ. ഒരാള് ശത്രു ആരാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് പറയാൻ ആരും ഉണ്ടാവില്ല, ശത്രുക്കളില്ല. കാരണം എന്താ പറയാ, എല്ലാവരിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട്, വസിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാ അതിനെ മറ്റുള്ളവരെ നമുക്ക് ദ്വേഷിക്കാൻ കഴിയാല്ലേ. അപ്പൊ ദുഃഖിക്കുകയോ, ദുഃഖം വരുമ്പോൾ ദുഃഖിക്കുന്നുമില്ല, ആ ദ്വന്ദ്വങ്ങൾ ഉണ്ടാവില്ല. പിന്നെ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനായിരിക്കും. ഇന്ന കാര്യം എനിക്ക് ശുഭമാണ്, ഇന്ന കാര്യം എനിക്ക് അശുഭമാണ്, അങ്ങനെയൊന്നും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. കാരണം എന്തും ഭഗവാനിൽ സമർപ്പിക്കുമ്പോൾ ജീവിതത്തിൽ വരുന്നതെല്ലാം അദ്ദേഹം എങ്ങനെ സ്വീകരിക്കും, ഭഗവാന്റെ പ്രസാദമായിട്ട് തന്നെ സ്വീകരിക്കുക ജീവിതം. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് ഉണ്ടാവില്ല. ഇപ്പൊ നമുക്ക് ഉദാഹരണം പ്രഹ്ലാദ് മഹാരാജ ചിത്രത്തിൽ കാണാം. ഈ പ്രഹ്ലാദ് മഹാരാജാവ് 5 വയസ്സുള്ള കുഞ്ഞാണ്, അസുര കുലത്തിലാണ് ജനനം. പക്ഷെ എങ്കിലും അച്ഛൻ അസുര രാജാവായിരുന്നു. അച്ഛൻ എന്താണ്, സ്വന്തം മകൻ അതായത് ഭഗവാന്റെ ഭക്തനായി തീർന്നപ്പോൾ സഹിച്ചില്ല. അസുര രാജാവിന് ഭഗവാന്റെ ഭക്തനായി തീർന്നപ്പോൾ സ്വന്തം മകനെ കൊല്ലിക്കാൻ വേണ്ടിയിട്ട് പല ശ്രമങ്ങളും, വധിക്കാൻ വേണ്ടിയിട്ട് പല ശ്രമങ്ങളും നടത്തി. ആനയെ കൊണ്ട് കൊല്ലിക്കാൻ നോക്കി, സർപ്പങ്ങളെ കൊണ്ട് നോക്കി, മുകളിൽ നിന്ന് മലകളുടെ മുകളിൽ നിന്ന് താഴെയിട്ട് നോക്കി. എന്തൊക്കെ ചെയ്താലും ഈ കുഞ്ഞിനെ കൊല്ലാൻ പറ്റിയില്ല. എന്താ കാരണം എന്ന് വെച്ചാല്, ആ പ്രഹ്ലാദ മഹാരാജാവ് ആരെയായിരുന്നു ശരണം പ്രാപിച്ചത്, ഭഗവാനെ ആയിരുന്നു ശരണം പ്രാപിച്ചത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ പറയില്ലേ, നമേ ഭക്ത പ്രണശ്യതി കൗന്ദേയ പ്രതിജാനിഹി. അത് പറയുന്നു, അർജുന നീ പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോ അതേപോലെ തന്നെ പ്രഹ്ലാദ മഹാരാജാവിനെ ഒരിക്കലും എന്താ പറയാ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സ്വന്തം അച്ഛൻ അസുരനായിട്ട് പോലും ഒന്നും തന്നെ എന്താ പറയാ ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം അത് നമ്മൾ പറയാറില്ലേ, മഹാത്മാക്കൾ എന്തായിരിക്കും, ഭഗവാന്റെ അന്തരംഗ ശക്തിയാൽ സുരക്ഷിതരാണ്. അതുകൊണ്ട് അവരെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അവസാനം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ നരസിംഹ രൂപത്തില് പ്രഹ്ലാദ മഹാരാജാവിനോട് ചോദിക്കുകയാണ്, എന്താ വേണ്ടത് നിനക്ക്, വരം ചോദിച്ചോളൂ എന്ന് ചോദിക്കുമ്പോഴും പ്രഹ്ലാദ മഹാരാജ ഒന്നും ചോദിക്കില്ല. മറിച്ച് എന്താ ചോദിക്കുക, എന്റെ അച്ഛൻ അസുരനായതുകൊണ്ട് ഭഗവാനെ അറിയാതെ പോയി, ഭഗവാനെ മനസ്സിലാക്കാതെ പോയി, എന്റെ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്തത് മകൻ അല്ലെ. സ്വന്തം അച്ഛനെ എന്താ പറയാ എന്നെ കൊല്ലാൻ നോക്കി എന്നും പറഞ്ഞു അച്ഛനെ വെറുത്തില്ല അല്ലെ, അച്ഛനോട് ദേഷ്യം തോന്നിയില്ല, മറിച്ച് സ്നേഹമാണ് തോന്നിയത്. അതാണ് ഒരു ഭക്തന്റെ ലക്ഷണം അല്ലെ. ഭക്തന് എന്ത് തന്നെ ജീവിതത്തിൽ സംഭവിച്ചാലും, ഭക്തന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും മറ്റുള്ളവരെ ദ്വേഷിക്കാനോ മറ്റുള്ളവരെ വെറുക്കാനോ അദ്ദേഹത്തിന് സാധിക്കില്ല. അതാണ് കാണിച്ചതെന്ന് പ്രഹ്ലാദ് മഹാരാജ്. അപ്പോ നരസിംഹ ഭഗവാൻ എന്താ പറഞ്ഞേ, നിനക്ക് വിഷമിക്കാനില്ല, നിന്റെ 21 തലമുറകൾ രക്ഷപ്പെട്ടു. അതാണ് ഒരു അഡ്വാൻറ്റേജ്. അത് നമ്മൾ പറയില്ലേ, ഒരു ഗുണം എന്ന് പറഞ്ഞാല്, കുടുംബത്തിലെ ഒരു ഭക്തനാകുമ്പോൾ, ഒരാള് തികഞ്ഞ പരിശുദ്ധ ഭക്തനാകുമ്പോൾ 21 തലമുറകൾ രക്ഷപ്പെടും എന്നാണ് ഭഗവാൻ കൊടുത്ത വാക്ക്. അതാണ് പ്രഹ്ലാദ് മഹാരാജാവിന് ഭഗവാൻ കൊടുത്ത വാക്ക്. സമഃശത്രോ ച മിത്രേ ച
तथा मानापमानयोः शीतोष्णासुखदुःखेषु समःसङ्गविवर्जितः तुल्यनिन्दास्तुतिर्मौनी सन्तुष्टो येन केनचित् अनिकेतः സ്ഥിരം ഭക്തിമാൻ മേ പ്രിയോ നരഹ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ എന്താ പറയാ, മാന അപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ. ഇപ്പൊ ശീതോഷ്ണങ്ങൾ അതിപ്പോ ഇവിടെ ഭഗവാൻ പറയാണ്, അതായത് എങ്ങനെയുള്ള ആളാണ് എനിക്ക് ഇഷ്ടം എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ എല്ലാവർക്കും എന്താണ് ഭഗവാന്റെ ഭക്തൻ എന്താണ്, എല്ലാവരിലും ഒരേ സമഭാവന ഉണ്ടായിരിക്കും. എനിക്ക് ശത്രു ആരാ മിത്രൻ ആരാന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് അറിയില്ല. പിന്നെ മാന അപമാനങ്ങൾ, അതായത് അദ്ദേഹത്തിന് ഇപ്പൊ ഒരാൾ അപമാനിച്ചാലും കൃഷ്ണ ഭഗവാൻ ചൈതന്യ പ്രഭു ആയി വരുമ്പോ പറയണു, ആ അമാനിനാ മാനതേയ, അതായത് നമുക്കൊരാള് നമ്മളെ അപമാനിച്ചാലും നമ്മൾ ഒന്നും ചിന്തിക്കാനില്ല, അവർക്ക് നമ്മൾ കാണിക്കേണ്ട റെസ്പെക്ട് ഒക്കെ ഗൗരവം നമ്മൾ കൊടുത്തേ മതിയാവുള്ളൂ. പക്ഷെ അതാണ് ഭക്തന്റെ ഒരു ക്വാളിറ്റി. പിന്നെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, അപ്പൊ പിന്നെ സുഖ ദുഃഖങ്ങൾ, ഈ ദ്വന്ദ്വങ്ങൾ ഒട്ടും തന്നെ ഭക്തനെ ബാധിക്കില്ല. ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്വങ്ങളെ ഒരേ വിധം കൈകൊണ്ട്, അതാണ് അസത്ത് എന്താ പറയാ, സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും. അസത് സംഘം എന്ന് പറഞ്ഞാൽ എന്താണ്, ആരാണോ ഭക്തന്മാരല്ലാത്തത് അവരുടെ സംഘത്തിൽ ഒരിക്കലും ഈ ഭക്തൻ ഇരിക്കാൻ ആഗ്രഹിക്കില്ല. കാരണം എന്താണ്, ആവശ്യമില്ലല്ലോ. നമ്മൾ പറയാറില്ലേ, മച്ചിത്ത മദ്ഗത പ്രണബോധയന്തഃ പരസ്പരം. 10ാമത്തെ അധ്യായത്തിൽ ചതുശ്ലോകി ഭഗവത്ഗീതയിലെ 2ാമത്തെ ശ്ലോകം എന്താ പറയുന്നത്, എന്റെ ഭക്തൻ, എന്റെ ബന്ധം എന്താന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താ ചെയ്യുക, പരസ്പരം കണ്ടുമുട്ടുമ്പോൾ അവരെന്താ ചെയ്യുക, അവര് ലൗകികമായിട്ടുള്ള കാര്യങ്ങളല്ല അവർ സംസാരിക്കുക, അവരെന്താണ്, ഭഗവാന്റെ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും, അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനായിരിക്കും. അദ്ദേഹത്തിന് ഒരിക്കലും താല്പര്യം ഉണ്ടാവില്ല അങ്ങനെയുള്ള കാര്യങ്ങൾ. മൗനിയായിരിക്കും, എപ്പോഴും മൗനം പാലിച്ചിരിക്കും. അതായത് സംസാരിക്കുമ്പോൾ എന്തുമാത്രം സംസാരിക്കും, വെറും ഭഗവാന്റെ കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുകയുള്ളൂ. ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായിരിക്കും. കാരണം അറിയാം, എനിക്ക് വരുന്നതെല്ലാം ജീവിതത്തിൽ ഭഗവാന്റെ ഇച്ഛയിലാണ്. അതുകൊണ്ട് ഒന്നും തന്നെ വ്യതിചലിക്കാതെ സംതൃപ്തനായിരിക്കും, കിട്ടുന്നത് മാത്രം സ്വീകരിക്കും. പിന്നെ ഗാർഹിക ബോധം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാല് ആ കുടുംബസ്ഥനായി കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ ആ കുടുംബത്തിലെ ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നതല്ല പറയുന്നത്, ആ ബോധം ഉപേക്ഷിക്കുക എന്നല്ല പറയുന്നത്. അതായത് ഇപ്പോ ഞാനൊരു അമ്മയായിരിക്കുക, ഞാനൊരു മകളായിരിക്കുക, അല്ലെങ്കിൽ ഞാനൊരു ഭാര്യയായിരിക്കുക, നമ്മുടെ ഒരുപാട് കടമകളുണ്ട് അല്ലെ, ആ കടമകളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് അതിൽ ആസക്തരാവാതെ, അതായത് ഇപ്പൊ ഞാനൊരു അമ്മയെന്നും പറഞ്ഞു മക്കളോട് വല്ലാത്തൊരു അമിതമായ ആസക്തി ഉണ്ടാക്കിയെടുക്കാതെ, ഭർത്താവിനോടോ അല്ലെങ്കിൽ അച്ഛനമ്മമാരോടോ സഹോദരങ്ങളോടോ അവരോടൊക്കെ ഒന്നും ഒരുപാട് അമിതമായ ആസക്തി ഇല്ലാതെ ജീവിക്കണം. അതായത് ഓരോ കർമ്മബന്ധനത്തിൽ നമുക്ക് ഇവരെല്ലാം കിട്ടിയതാണ്. ഭഗവാൻ നമുക്ക് അച്ഛനായിട്ടും അമ്മയായിട്ടും മകളായിട്ടും ഓരോരുത്തരെയും നമുക്ക് തന്നിട്ടുള്ളതാണ്. അപ്പൊ അതൊക്കെ നമ്മുടെ കർമ്മബന്ധനത്തിന്റെ ഫലമാണ്. അപ്പൊ അവരോടൊക്കെ നമ്മൾ എങ്ങനെ പെരുമാറണം, എന്റെ ഒരു കടമ എന്ന നിലയ്ക്ക് നമ്മുടെ ആ ഡ്യൂട്ടി മാത്രം ചെയ്തുകൊണ്ടുപോയി ആരോടും ആസക്തി ഇല്ലാതെ അങ്ങനെ ജീവിക്കണം. അതാണ് ഗാർഹിക ബോധം ഉപേക്ഷിച്ചെന്ന് പറയുന്നത്. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തന് എന്താ പറയാ, എനിക്ക് അത്രയും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇപ്പൊ ഇതൊക്കെ ക്വാളിറ്റീസ് ആർക്കുണ്ടാവുക, ഒരു തികഞ്ഞ ഒരു പരിശുദ്ധ ഭക്തന് ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു കഥയാണ് ഇപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ കാണുന്നത്. അംബരീഷ് മഹാരാജാവ് എന്ന് പറയും, വെളുത്ത ഡ്രസ് ഇട്ടുതാരുന്ന അംബരീഷ് മഹാരാജാവ്. അപ്പൊ ഈ അംബരീഷ് മഹാരാജാവിനെ രാജർഷി എന്ന് പറയും. എന്താണ് രാജർഷി? അതായത് നമുക്കറിയാലോ, 4ാമത്തെ അധ്യായത്തിൽ വായിച്ചു, രാജർഷി എന്ന് പറഞ്ഞാൽ രാജ ഋഷി. അതായത് അദ്ദേഹം രാജാവാണ്, എങ്കിലും ഋഷിക്ക് വേണ്ടുന്ന എല്ലാ ഗുണങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്കറിയാം, ഭഗവത്ഗീത ജ്ഞാനം ഭഗവാൻ ആർക്കാണ് ആദ്യം കൊടുത്ത്? വിവസ്വൻ, സൂര്യദേവനായ വിവസ്വന് കൊടുത്തു, പിന്നെ മനുവിന് കൊടുത്തു, പിന്നെ ഇക്ഷ്വാകുവിന് കൊടുത്തു. അങ്ങനെ അത് കൈമാറി വന്നതാണ് ഭഗവത്ഗീത ജ്ഞാനം. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് തോന്നാല്ലേ, എന്തുകൊണ്ടാണ് ഈ രാജാക്കന്മാരൊക്കെ ഇതൊക്കെ പഠിക്കുന്നത്, ഭഗവത്ഗീത എന്തുകൊണ്ടാണ് അവര് പഠിക്കുന്നത് അല്ലെ? അവരെല്ലാം തികഞ്ഞവരാണല്ലോ, അവർക്ക് ഇപ്പൊ എന്തിനാ ഈ ജ്ഞാനം, ഭഗവാന്റെ ജ്ഞാനം എന്തിനാ, നമുക്ക് ചിന്തിക്കാം. പക്ഷേ അങ്ങനെയല്ല. നമ്മൾ പറഞ്ഞില്ലേ, യദ്യത് ആചരതി ശ്രേഷ്ഠ തദ്ദേവേതരോ ജനാഹ, നമ്മൾ വായിച്ചു. അത് കൃഷ്ണൻ പറയുന്നുണ്ട്. എന്താ പറയാ, ശ്രേഷ്ഠരായ വ്യക്തികൾ എന്താണോ ചെയ്യുന്നത് മറ്റുള്ളവർ അത് അനുസരിക്കും. യഥാ രാജ തഥാ പ്രജാഹ. അപ്പൊ രാജാവ് എന്താണോ ചെയ്യുന്നത്, രാജാവിനെ ഒരു മാനദണ്ഡമാക്കി വെച്ചുകൊണ്ട് മറ്റുള്ള ആ പ്രജകളൊക്കെ എന്താണ്, രാജാവിനെ തന്നെ അനുകരിക്കും. അതുകൊണ്ടാണ് അന്നത്തെ കാലത്തൊക്കെ രാജാക്കന്മാര് ഭഗവാന്റെ ഈ ഭഗവത്ഗീത ജ്ഞാനം ഒരുപാട് ആവശ്യമാണ്, അത് അവർ നേടിയിരുന്നു. എന്നിട്ട് അവരെന്ത് ചെയ്യും, അവരുടെ ലോകത്തുള്ള ആ പ്രജകൾക്കൊക്കെ അത് ഉപദേശിച്ച് അവരെ നന്നാക്കാൻ ശ്രമിക്കും. അതാണ് ഒരു രാജാവിന്റെ ധർമ്മം. അതുകൊണ്ടാണ് രാജഋഷി എന്ന് വിളിക്കുന്നവരെ രാജഋഷി.
രാജർഷി. അപ്പൊ ഇദ്ദേഹം നമ്മൾ 9 രീതിയിലുള്ള നവവിധ ഭക്തി പറഞ്ഞു അല്ലെ. എന്താണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഈ 9 രീതിയിലുള്ള ആ ഭക്തി എല്ലാത്തിനും ഒരു ഉദാഹരണമായിരുന്നു ഈ രാജാവ്. അതായത് ശ്രവണത്തിന് നല്ലൊരു ശ്രവണക്കാരനായിരുന്നത്, എല്ലാ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കാനും ഭഗവാന്റെ ഓർമ്മ എപ്പോഴും ഉണ്ടായിരുന്ന നിലനിർത്തിക്കൊണ്ടിരുന്ന ഒരു രാജാവ്. നമുക്കറിയാം, ഒരു രാജാവ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഉത്തരവാദിത്തം ഉണ്ടാവും അല്ലെ. എന്നിട്ട് പോലും ഈ രാജാവിനെ അത്രയും ഒരു തികഞ്ഞ ഭക്തനായിരുന്നു. 9 രീതിയിലുള്ള ഭക്തി അനുഷ്ഠിച്ചു വന്നിരുന്ന ഒരു രാജാവായിരുന്നു. അപ്പോ ആ രാജാവിന്റെ സ്ഥലത്തേക്ക് ആരെ കാണുന്ന മറ്റൊരാൾ കാണാം നമുക്ക്. അതാരാണ്? ദുർവാസ മുനി. ദുർവാസ മുനിയാണ്. ദുർവാസ ഋഷി എന്താണ്? മുനി ദേഷ്യത്തിന് വളരെ പ്രശസ്തനാണ്, ഭയങ്കര പ്രശസ്തനാണ്. അതായത് ദേഷ്യം എന്ന് പറഞ്ഞാൽ അത്രയും ദേഷ്യം. എളുപ്പത്തിൽ എല്ലാവർക്കും വരം കൊടുത്താലും അതേപോലെ എളുപ്പത്തിൽ എല്ലാവരെയും ശപിക്കുകയും ചെയ്തിരുന്നു. ആര്? ദുർവാസാവ്. അപ്പൊ ഈ ദുർവാസ മുനി അവിടേക്ക് വരികയാണ്. എവിടേക്ക്? രാജാവിന്റെ അടുത്തേക്ക്, കൊട്ടാരത്തിലേക്ക് വരികയാണ്. അപ്പൊ അന്ന് എന്തായിരുന്നു? ദ്വാദശി ആയിരുന്നു. അതായത് ഏകാദശി കഴിഞ്ഞ പിറ്റേ ദിവസമാണ് ദ്വാദശി. അപ്പൊ ഏകാദശി കഴിഞ്ഞ പിറ്റേ ദിവസം ദ്വാദശിക്ക് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ദ്വാദശിക്ക് ഒരു സമയം തരും. എന്താണ്? നമ്മുടെ ആ അനുഷ്ഠിച്ച വ്രതത്തിനെ പാരണം ചെയ്യാൻ. അത് പാരണ ചെയ്യണം. പാരണ എന്ന് പറഞ്ഞാൽ വ്രതത്തെ മുറിക്കുക, അതായത് ബ്രേക്ക് ചെയ്യുക. നമ്മൾ പറയില്ലേ, വ്രതത്തെ ബ്രേക്ക് ചെയ്യണം. അപ്പൊ അതിനൊരു സമയം ഉണ്ടാവും. ആ സമയത്തിൽ തന്നെ നമ്മൾ ഏകാദശി പാരണ ചെയ്യണം. അപ്പോൾ ആ രാജാവിന്റെ മനഃപൂർവ്വമാണ് ഇവിടെ ഈ എന്താ പറയുക, ദുർവാസാവ് അവിടെ എത്തുന്നത്. അതായത് രാജാവിനെ പരീക്ഷിക്കുകയാണ്. അവിടെ എത്തുമ്പോൾ ദുർവാസാവ് എന്ത് പറയും? അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു അതിഥി നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ അത് ശത്രു തന്നെ ആയാലും നമ്മൾ എങ്ങനെ സ്വീകരിക്കണം? അവരെ ശാസ്ത്രം പറയുന്നുണ്ട്, അവരെ നല്ലതുപോലെ നമ്മൾ സ്വീകരിച്ച് അവരെ ഇരുത്തി അവരെ ഗൗരവത്തോടെ ആദരിക്കണം. നമ്മൾ അത് എത്ര ശത്രു ആയാലും നമ്മൾ ഒരു അതിഥിയായിട്ട് വീട്ടിൽ വരുമ്പോൾ അവരെ നമ്മൾ നല്ലതുപോലെ ട്രീറ്റ് ചെയ്യണം, നമ്മൾ കെയർ ചെയ്യണം, മാനിക്കണം അവരെ. അപ്പൊ അങ്ങനെയാണ് അത് ആതിഥ്യ മര്യാദ എന്ന് പറയാം. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? രാജാവിന്റെ അടുത്തേക്ക് ചെന്നപ്പോ അന്ന് പാരണ സമയമായി. അപ്പൊ ഇദ്ദേഹം പറയണേ, ഞാനൊന്ന് കുളിച്ചു വരാം. അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യന്മാരോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാനൊന്ന് കുളിച്ചു വരാം എന്നും പറഞ്ഞ് കുളിക്കാൻ പോവാണ്. അപ്പോ അദ്ദേഹത്തിന് വേണ്ടുന്ന ഭക്ഷണം ആ എല്ലാ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് രാജാവ്. പക്ഷേ ഈ കുളിക്കുന്ന ദുർവാസാവ് മനഃപൂർവ്വം വൈകിക്കുകയാണ്. അതായത് പാരണ സമയമുണ്ട്. ആ പാരണ സമയം ലേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഏകാദശി ചെയ്തതിന് ഫലമല്ല, നമുക്കത് ദോഷമാണ് ഉണ്ടാകുന്നത്. അപ്പോ ആ പാരണ സമയത്ത് തന്നെ ചെയ്യണം. അപ്പൊ രാജാവിന് ടെൻഷനായി, അതായത് ഉത്കണ്ഠയായി. അതായത് ആ സമയത്തിന് ആ മുനി വന്നില്ല. പിന്നെ ആതിഥ്യ മര്യാദ എന്ന് പറയുമ്പോൾ നമ്മളൊന്നും കഴിക്കാൻ പാടില്ല. അതായത് വരുന്ന അതിഥികൾക്ക് ആദ്യം ഭക്ഷണം കൊടുക്കണം, അവരെ ആദ്യം സംതൃപ്തനാക്കണം, എന്നിട്ടാണ് വീട്ടിലെ ഹോസ്റ്റ് ചെയ്യുന്നത്. അതായത് അതിഥികളെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവരെ സന്തോഷപ്പെടുത്തി കഴിഞ്ഞിട്ടാണ് ആ വീട്ടിലെ ഉടമസ്ഥൻ കഴിക്കേണ്ടത്. അപ്പൊ അതേപോലെ രാജാവിനും അത് ബാധകമാണ്. പക്ഷെ ഈ അതിഥിയായിട്ട് വന്നിട്ടുള്ള നമ്മുടെ ആ മുനി ദുർവാസാവ് തിരിച്ചു വരുന്നില്ല. കുളിക്കാൻ പോയിട്ട് തിരിച്ചു വേഗം വരുന്നില്ല, മനഃപൂർവ്വമാണ്, വൈകിക്കുകയാണ്. അപ്പൊ ഇവിടെ എന്താണ്? സമയം കഴിഞ്ഞു പോവാണ് പാരണത്തിന്റെ. അപ്പോ രാജാവ് സ്വാഭാവികമായിട്ട് മന്ത്രിയോട് ചോദിച്ചു, ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? അപ്പൊ മന്ത്രി പറഞ്ഞു ഒരു ഉപദേശം. അതായത് നിങ്ങൾ ഇന്നലെ നിർജ്ജല ഏകാദശിയല്ലേ എടുത്തിട്ടുള്ളത്, അപ്പൊ കുഴപ്പമൊന്നുമില്ല. ആ പാരണ സമയത്തിൽ നിങ്ങൾ വെറും ജലം മാത്രം സ്വീകരിച്ചാൽ മതി. അപ്പൊ അങ്ങനെ ആ ജലം സ്വീകരിക്കുമ്പോൾ എന്താണ്? പാരണ ചെയ്തു എന്നും ആവും, പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, അപ്പൊ പിന്നെ ആതിഥ്യ മര്യാദ പാലിച്ചു എന്നും വരും. അപ്പൊ അത് ലംഘിച്ചിട്ടില്ല, ആതിഥ്യ മര്യാദ ലംഘിച്ചിട്ടില്ല എന്നാവും. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുത്ത്, അങ്ങനെ ഒരു ഉപദേശം കേട്ട് ഈ രാജാവ് ജലം സേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് ഏകാദശി പാരണ ചെയ്തു ദ്വാദശിക്ക്. എന്നിട്ട് ഇതെന്താണ്? ദിവ്യദൃഷ്ടിയുണ്ട്. ആർക്ക്? ദുർവാസ മുനിക്ക് ദിവ്യദൃഷ്ടിയുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് അവിടെ ഇരുന്നു കൊണ്ട് എല്ലാം മനസ്സിലായി. അതായത് രാജാവ് ഞാൻ വരുന്നതിന് മുന്നേ ജലം സ്വീകരിച്ചു, ഞാനൊരു അതിഥിയാണ് എങ്കിലും ജലം സ്വീകരിച്ചു എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ വരികയാണ്. എന്നിട്ട് ദേഷ്യത്തിൽ കൊട്ടാരത്തിലേക്ക് വരും. ആ വരുന്ന സമയത്ത് രാജാവ് വളരെ വിനയത്തോടെയാണ് നിൽക്കുന്നത്. അപ്പൊ രാജാവ് ഒന്നും കഴിച്ചിട്ടില്ല, ജലം മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ. പക്ഷെ ഇദ്ദേഹത്തിന് ദേഷ്യം വരികയാണ്. വന്നിട്ട് പറയാണ്, ഞാൻ വരുന്നു എന്നറിഞ്ഞിട്ട് പോലും നീ എന്തുകൊണ്ട് ജലം സ്വീകരിച്ചു? അത് നീ എന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതായത് ഞാൻ നിന്റെ അതിഥിയാണ്, ഞാൻ വരുന്നതിന് മുന്നേ നീ ജലം എന്തുകൊണ്ട് സ്വീകരിച്ചു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ വെറും ജലം മാത്രം സ്വീകരിച്ചത് കാരണം ഇന്ന് ദ്വാദശിയാണ്, ആ ഏകാദശിയുടെ പാരണ സമയം കൈവിട്ടു പോകും. അപ്പൊ അതിനു മുന്നേ ഞാൻ ജലം സ്വീകരിച്ചു, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇദ്ദേഹത്തിന് സഹിക്കാൻ പറ്റില്ല. ആർക്ക്? ദുർവാസ മുനിന്. അപ്പൊ ഉടനടി എന്താണ്? ആ ജടയിൽ നിന്ന് ഒരു അസുരനെ സൃഷ്ടിക്കുകയാണ്. കബന്ധ എന്നുള്ള ഒരു അസുരനെ സൃഷ്ടിച്ചിട്ട്, ആ അസുരനെ എന്തിനാ സൃഷ്ടിച്ചേ? ഈ രാജാവിനെ വധിക്കാൻ. അപ്പൊ ഈ രാജാവിനെ, പക്ഷെ രാജാവ് ആരാണ്? തികഞ്ഞ ശുദ്ധ ഭക്തനാണ് ഭഗവാന്റെ, അവരെ തൊടാൻ പറ്റില്ല ആർക്കും. അപ്പോ ഉടനടി പറയാണ് ആ കബന്ധനോട് ഈ രാജാവിനെ വധിക്കാൻ. പക്ഷെ രാജാവ് ഉടനടി എന്താ ചെയ്തേ? കയ്യും തൊഴുത് ഭഗവത് സ്മരണയിലായി പോയി. അതായത് ഭഗവാനെ ഓർക്കാണ്.
ഭഗവാന്റെ സ്മരണയിലാകുമ്പോൾ കബന്ത എന്നുള്ള ആസുരനെ രാജാവിന് തൊടാൻ പറ്റുന്നില്ല. ഉടനടി എന്താ വരുന്ന അവിടെ? ഭഗവാന്റെ സുദർശന ചക്രം ഇറങ്ങാണ്. ആ സുദർശന ചക്രം വന്നിട്ട് ആ കബന്ധനെ നശിപ്പിക്കുകയാണ്, അതിനെ സംഹരിക്കുകയാണ് ചെയ്ത്. ആ കബന്ധനെ സംഹരിച്ചതിന് ശേഷം ഉടനടി ആരെ സംഹരിക്കാനാ പോകുന്നത്? ദുർവാസ മുനിനെ. അപ്പൊ ആ സുദർശന ചക്രം ഭഗവാന്റെ ഈ ദുർവാസ മുനിയുടെ പുറകിലായി. അപ്പൊ ഈ ദുർവാസ മുനി പേടിച്ചിട്ട് എവിടേക്കാ ഓടിയത്? ആദ്യം ശിവലോകത്തിലെത്തി, ഭഗവാന്റെ ശിവന്റെ അടുത്തേക്ക് എത്തി. ശിവന്റെ അടുത്തേക്ക് എത്തിയിട്ട് പറയാണ്, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ, എന്റെ പുറകില് ഭഗവാന്റെ സുദർശന ചക്രം വരുന്നുണ്ട്, എന്നെ വധിക്കാനെന്ന് പറയും. അപ്പൊ ശിവൻ പറയും, ഇത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത് ഭഗവാന്റെയാണ്, സുദർശന ചക്രത്തിനെ നേരിടാൻ ആരെക്കൊണ്ടും പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് കഴിവില്ല എന്ന് പറഞ്ഞയക്കും. അങ്ങനെ ബ്രഹ്മലോകത്തേക്ക് ചെല്ലും. ബ്രഹ്മലോകത്തിൽ പറഞ്ഞു, അപ്പൊ അങ്ങ് ബ്രഹ്മാവ് ഭഗവാന്റെ പുത്രനാണല്ലോ, അപ്പൊ പിന്നെ പറയും, എന്നെ ഒന്ന് രക്ഷിക്കൂ, എനിക്കിപ്പോ എന്റെ പുറകിൽ സുദർശന ചക്രം വരുന്നുണ്ട് എന്ന്. അപ്പൊ ബ്രഹ്മാവും പറയും, ഈ സുദർശന ചക്രത്തിനെ നേരിടാൻ എന്നെ കൊണ്ടും കഴിയില്ല, അത് വിഷ്ണു ലോകത്തിൽ തന്നെ പോണം നിങ്ങളെന്ന് പറയും. അപ്പൊ അവസാനം ദുർവാസ മുനി വേറെ ഗത്യന്തരമില്ലാതെ വിഷ്ണു ലോകത്തേക്ക് എത്താണ്. വിഷ്ണു ലോകത്തേക്ക് എത്തി വിഷ്ണുവിനോട് പറയാണ്, എന്നെ രക്ഷിക്കൂ, അങ്ങയുടെ സുദർശന ചക്രം എന്റെ പുറകിലുണ്ട്, എന്നെ വധിക്കൂ, അത് സംഹരിക്കാൻ വരികയാണെന്ന് പറയും. അപ്പൊ വിഷ്ണു പോലും പറയും, ഇത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം എന്താന്ന് വെച്ചാൽ ഇത് എന്റെ തന്നെയാണ്, എങ്കിലും അത് തനിയേ പുറപ്പെട്ടതാണ്. അതായത് ഭക്തൻ എവിടെയെങ്കിലും ബുദ്ധിമുട്ട് സംഭവിക്കുമ്പോൾ ആ സുദർശന ചക്രം തനിയെ പുറപ്പെട്ടതാണ് ആ ഭക്തനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് എന്റെ ഇഷ്ടത്തിനല്ല അത് പോയത്, അത് അതിന്റെ ഇഷ്ടത്തിനാണ് പോയത്. അപ്പൊ അതുകൊണ്ട് നിനക്ക് ഒരു വഴിയേ ഉള്ളൂ, എന്താണ്? ആ ഭക്തന്റെ കാൽക്കല് പോയിട്ട് വീഴാൻ, അങ്ങനെ പറയണം. അപ്പൊ മുനി ഓടി വന്ന് വീണ്ടും വന്ന ആ രാജാവിന്റെ, അംബരീഷ രാജാവിന്റെ കാൽക്കൽ വീഴാണ്, വീണ്ടും മാപ്പ് ചോദിക്കുകയാണ്, എന്നെ രക്ഷിക്കൂ എന്നും പറഞ്ഞു. അപ്പോഴാണ് സുദർശന ചക്രം പിൻവാങ്ങുകയാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്താ അവസാനം? രാജാവ് മാപ്പാക്കുകയാണ്. രാജാവിന് അവരോട് ദേഷ്യമോ ഒന്നുമില്ല. അപ്പൊ ഇവിടെ അവസാനം ആ ദുർവാസാവിന് മനസ്സിലാവാണ്, ഞാനൊരു സന്യാസിയായിട്ട് പോലും, ഞാനൊരു മുനിയായിട്ട് പോലും എനിക്ക് ഈ ക്ഷമാഗുണം ഇല്ല, അല്ലെ, ക്ഷമാശാലി അല്ല ഞാൻ, എനിക്ക് ഇത്രയും ഒരു ക്ഷമയില്ല, ഇത്രയും ഒരു നല്ല മനസ്സില്ല. പക്ഷെ നേരെ മറിച്ച് ഒരു രാജാവായിട്ട് പോലും ആ രാജാവിന് എല്ലാ ഗുണങ്ങളും തികഞ്ഞ ഒരു ഭക്തനായിരുന്നു. ആര്? അംബരീഷ് മഹാരാജാവ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് അതാണ് മനസ്സിലാകുന്നത്. അപ്പൊ ക്ഷമ കാണിക്കാൻ ഇദ്ദേഹത്തിന് കഴിവുണ്ടായില്ല, പക്ഷെ രാജാവിന് ആ ക്ഷമ കാണിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. അപ്പൊ ഇതാണ്, ഇങ്ങനെയുള്ള ഭക്തനെയാണ് ഭഗവാന് ഇഷ്ടപ്പെടുന്നത്. ഏതു ധർമ്യാമൃതമിതം യഥോക്തം പര്യുപാസത്തെ ശ്രദ്ധധാനാ മത്പരമാ ഭക്തോസ്തേതീവ മേ പ്രിയ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ എന്താ പറയുക, പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായി എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. വീണ്ടും പറയണം അവസാനമായിട്ട്, അതായത് നാശരഹിതമായ ഈ ഭക്തിസിദ്ധ സേവനം, നമ്മൾ പറഞ്ഞ നേഹാവിക്രമ നാശോസ്തി, ഒരിക്കലും ഇത് അവിനാശിയായിട്ടുള്ളതാണ്. ഈ ഭക്തിയുത സേവനം, നമ്മൾ ഭൗതിക ലോകത്ത് എന്ത് ചെയ്താലും അത് നഷ്ടപ്പെടും, പക്ഷെ ഭക്തി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടോ അടുത്ത ജന്മത്തില് ഭക്തി വീണ്ടും അവിടെ നിന്നാണ് ഭക്തി തുടങ്ങുന്നത്. അതാണ് ഇത് പറഞ്ഞു തരുന്നത്. അപ്പൊ ഭക്തി അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും ഇഷ്ടം. ആരാണ് ഭഗവാനെ വിശ്വാസം അർപ്പിച്ച് ഭഗവാനിൽ മുഴുകുന്നത്, അത് ഭഗവാനെ ഇഷ്ടമാണെന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത് കോടി വൈഷ്ണവൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. നമുക്കൊരു കാര്യം കൂടി ഉണ്ട്, അതായത് അതിനുശേഷം നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. കാണുന്നുണ്ടല്ലോ? കാണുന്നുണ്ട് മാതാജി.
അതാണ്. അപ്പൊ ഇത് നമ്മളിപ്പോ എപ്പോഴും പറയാറില്ലേ, ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ ടെമ്പിൾ എന്ന് പറയാറില്ലേ. ഇപ്പൊ നമുക്ക് ഈ 18 ദിവസത്തെ ഈ ഗീതാ കോഴ്സ് ഒക്കെ നമുക്ക് തന്നിട്ടുള്ളത് ആരാണ്? ഇസ്കോൺ മാംഗ്ലൂർ. ഇതെവിടെയാണ്? കർണാടകത്തിലെ കുളായ് എന്ന പറഞ്ഞ സ്ഥലത്ത്. മംഗലാപുരം എന്ന് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവൂലെ, മംഗലാപുരം എന്നുള്ള സ്ഥലത്താണിത്. ഇസ്കോൺ മാംഗ്ലൂർ കുളായ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ നമ്മൾ പറഞ്ഞില്ലേ, അർച്ചാ വിഗ്രഹം അല്ലെ. അപ്പോൾ നമുക്ക് ഭഗവാൻ നമുക്കൊരു സേവനം അനുഷ്ഠിക്കാൻ ഒരു രൂപത്തിൽ വരുന്നത് ഏതാണ്? അർച്ച വിഗ്രഹ രൂപത്തിൽ. അപ്പോൾ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിളിലെ അവിടുത്തെ രാധാ ഗോവിന്ദാണ്, അർച്ചാ വിഗ്രഹങ്ങളാണ് ഇതൊക്കെ. ശ്രീ രാധാ ഗോവിന്ദ അവിടുത്തെയാണ്. അപ്പൊ ഇത് അമ്പലാണ്, ഇത് കാണുന്നുണ്ടല്ലോ, ഇത് അവിടുത്തെ അമ്പലമാണ്. ഇസ്കോൺ മാംഗ്ലൂർ എന്ന് പറയും, ഇസ്കോൺ മാംഗ്ലൂർ എന്ന് പറയും. കുളായ് എന്ന സ്ഥലത്താണ് ഇസ്കോൺ മാംഗ്ലൂർ കുളായ്. ഇത് അവിടുത്തെ അമ്പലമാണ്, അവിടുത്തെ അമ്പലമാണ്. നമുക്ക് ഇത് കാണാം, ഇത് അവിടുത്തെ അമ്പലമാണ്. മെയിൻ എൻട്രൻസ് ആണ് ഇത്, ഇവിടുത്തെ അമ്പലം. അവിടുത്തെ ഒരു ആരാധ്യ എന്താ പറയുക, ആരാധനാ വിഗ്രഹമാണ് ഇത് രണ്ടും, രാധാ ഗോവിന്ദ എന്ന് പറയും. അടുത്തത്, അപ്പൊ അവിടെ ഭഗവത്ഗീത റെസിഡൻഷ്യൽ കോളേജ് അത് കെട്ടുന്നുണ്ട്. അപ്പൊ ഇനി അത് പണി തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് മുഴുമിച്ചിട്ടില്ല. ഇപ്പൊ മാംഗ്ലൂരിൽ ഇസ്കോൺ ടെമ്പിളിന്റെ ഒരു ഇതാണ് ഭഗവത്ഗീത റെസിഡൻഷ്യൽ കോളേജ് തുടങ്ങുകയാണ് അവിടെ. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ, അവിടെ റെസിഡൻഷ്യൽ കോളേജ് എന്ന് പറഞ്ഞാല് അവിടെ താമസ സൗകര്യം ഉണ്ടാവും. എല്ലാ വരുന്ന ആൾക്കാർക്ക് ലോകമെമ്പാടും എവിടുന്ന് വേണമെങ്കിലും വരാം. അവിടെ വന്ന് അവിടെ താമസിച്ചുകൊണ്ട് അവിടെ ഭഗവത്ഗീത, ഭാഗവതം, ചൈതന്യ ചരിതാമൃതം ഇങ്ങനെയുള്ള ആ വൈദിക ശാസ്ത്രം, അതായത് വൈദിക വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഭഗവത്ഗീത റെസിഡൻഷ്യൽ കോളേജാണ് അവിടെ കെട്ടാൻ പോകുന്നത്. അപ്പൊ അവിടെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഇനി പണി തുടങ്ങിയിട്ടേ ഉള്ളൂ, മുഴുമിച്ചിട്ടില്ല. അപ്പൊ അമ്പലം പണി എല്ലാം കഴിഞ്ഞു. അപ്പൊ ഇവിടെ ഭഗവത്ഗീത റെസിഡൻഷ്യൽ കോളേജ്, അപ്പൊ ഇതാണ് അവിടുത്തെ അവിടെ ഒരു കോളേജും കൂടി വരാൻ പോണ. ഇതാണ് അമ്പലം അവിടുത്തെ, മംഗളൂരു കുളായി എന്ന് പറയില്ലേ. ഇപ്പൊ നമുക്ക് ഈ 18 ദിവസത്തെ ഈ സൗഭാഗ്യമൊക്കെ ഒരുക്കി തന്നിട്ടുള്ളത് ഈ അമ്പലമാണ്. അവിടുത്തെ പ്രസിഡന്റ് ആണ് നാമനിഷ്ഠദാസ് പ്രഭുജിയാണ് നമുക്കിതൊക്കെ എന്താ പറയുക, ഈ സൗഭാഗ്യം നമുക്ക് ഒരുക്കി തന്നിട്ടുള്ളത്. 12 ഭാഷകളിലാണ് നമ്മളിപ്പോ ഈ ഭഗവത്ഗീത പഠിച്ചുകൊണ്ടിരിക്കുന്നത്, 12 ഭാഷകളിലും. ഇത് 59ാം ബാച്ചാണ്. അപ്പോൾ അവിടെ റെസിഡൻഷ്യൽ കോളേജ് അവിടെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിലെ ഗോശാല ഉണ്ട് അവിടെ, എന്താ പറയാ, ഗോസേവ, ഒരുപാട് സേവകളുണ്ട് നമുക്ക് അമ്പലത്തിൽ ചെയ്യാൻ പറ്റുന്നത്. അന്നദാനം, നിത്യേന അന്നദാനം നടക്കുന്നുണ്ട് അവിടെ, ദിവസേന അന്നദാനം ഉണ്ട്. ഇതാണ് അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 ഡേയ്സ്. നമ്മൾ പറഞ്ഞില്ല, 18 ദിവസത്തിൽ ഗീതാധ്യയനം. ഇതാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സ്. 18 ദിവസം പല ഭാഷയിലും ഉണ്ട്. പിന്നെ അവിടെ ഒരുപാട് സേവകൾ നമ്മൾ പറഞ്ഞില്ലേ, സുദാമ സേവ എന്നിങ്ങനെ ഒരുപാട് സേവകളുണ്ട്. സുദാമ സേവയിൽ തന്നെ പല രീതിയിലുള്ള സേവകളുണ്ട്. അപ്പൊ സേവ ഒരു അവസരമാണിത്. ഇപ്പൊ ഭഗവാൻ പറഞ്ഞില്ലേ, എന്താ പറയാ, ഭഗവാനിലെ മനസ്സുറപ്പിച്ചു നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്താ പറയാ, ഭക്തിയുത സേവനം, അതായത് എങ്ങനെ അനുസരിക്കും. ഇപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നവർക്ക് നമ്മൾ സഹായം ചെയ്യുമ്പോഴും, അതായത് ആരാണോ ഭഗവാന്റെ അമ്പലങ്ങൾ പണിയുന്നത്, അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണന് വേണ്ടി ആരാണോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത്, അവർക്ക് നമ്മൾ ധനസഹായമായിട്ട് നമ്മൾ ചെയ്യുമ്പോഴും എന്താണ്, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യാനാവട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ, ഇപ്പൊ ഭഗവാൻ നമുക്ക് എന്ത് തന്നിട്ടുണ്ടോ അതിൽ കുറച്ച് ശതമാനമെങ്കിലും നമ്മൾ ഭഗവാന് വേണ്ടി മാറ്റി വെക്കുമ്പോൾ, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾക്ക് നമ്മൾ നീക്കി വെക്കുമ്പോൾ എന്താണ്, അതും കൂടി എന്താ പറയാ, ഭഗവാന്റെ സേവനം തന്നെയാണ്. അത് ഭഗവാൻ സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ അവിടെ ഒരുപാട് സേവ ഓപ്പർച്യൂണിറ്റീസ്, അതായത് അവസരങ്ങളുണ്ട് നമുക്ക്. ശിക്ഷാദാനം, ഇപ്പൊ നമ്മൾ പറഞ്ഞു റെസിഡൻഷ്യൽ കോളേജ് കെട്ടാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇപ്പോ നമുക്ക് ഒരു സഹായം കൊടുക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഇപ്പൊ ശിക്ഷാദാനം എന്ന് പറയും. അതിനെന്താണ് ശിക്ഷാദാനം എന്ന് പറയും. കാരണം അവിടെ ഇത്ര വിദ്യാർത്ഥികൾ വന്ന് അവിടെ ഈ ഭഗവാന്റെ നോളജിനെ സ്വീകരിക്കുകയാണ് അല്ലെ, ഭഗവത്ഗീത, ഭാഗവതം എന്നെല്ലാം കാര്യങ്ങൾ പഠിക്കാൻ വരികയാണ് അവിടെ അല്ലെ. അപ്പോൾ ആ ശിക്ഷാദാനമോ നമ്മൾ അവിടേക്ക് എന്തെങ്കിലും കൊടുത്തപ്പോൾ ഒരു സിമെന്റിന് വേണ്ടിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റിന് വേണ്ടി നമ്മൾ കൊടുക്കുക, അല്ലെങ്കിൽ അവിടുത്തെ ഒരു എന്താ പറയുക ഇഷ്ടിക, ബ്രിക്ക് എന്ന് പറയും, ആ ഇഷ്ടികയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ അന്നദാനത്തിന്, ഗോസേവയ്ക്ക്, എങ്ങനെ കൊടുത്താലും അവിടെ അതെല്ലാം ഭക്തിയുത സേവനം തന്നെ ആവാണ്. അപ്പൊ ഇത് അവിടുത്തെ ബാങ്ക് ഡീറ്റെയിൽസ് ആണ്. ആർക്കെങ്കിലും താല്പര്യമുള്ളവർക്കൊക്കെ, അതായത് സേവനം ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ളവർ, അത് ഏത് വേണമെങ്കിലും സേവ, നമ്മുടെ യഥാശക്തി എത്ര വേണമെങ്കിലും നമുക്ക് പറ്റും അത്ര കൊടുക്കാൻ ഭഗവാൻ തന്നിട്ടുള്ളതാണ്. ഭഗവാൻ പറഞ്ഞില്ലേ, ഒരിക്കലും പേടിക്കാനില്ല. ഭഗവാൻ എന്താണ് പറഞ്ഞത്, യോഗക്ഷേമം വഹാമ്യഹം, അതായത് നമുക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും നമുക്കില്ലാത്തതെല്ലാം ഭഗവാൻ നൽകുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന് വേണ്ടി നമ്മൾ പറയാറില്ലേ, ത്വദീയ വസ്തു ഗോവിന്ദ തുഭ്യമേവ സമർപ്പയെ, അതായത് ഭഗവാൻ എല്ലാം നമുക്ക് തന്നിട്ടുള്ളത് ആരാണ്, ഭഗവാനാണ്. തിരിച്ചും നമ്മൾ ഒരിത്തിരി, നമ്മൾ പറഞ്ഞില്ലേ, ഒരു സ്നേഹം കാണിക്കുക, കുഞ്ഞിന് എന്താ പറയാ ചോക്ലേറ്റ് കൊടുക്കുമ്പോൾ ഒരു അച്ഛന് വേണ്ടിയിട്ട് തിരിച്ചു കൊടുക്കുമ്പോൾ അതാണ് ആ സ്നേഹം, അത്രയേ ഉള്ളൂ. ഭഗവാൻ എല്ലാം നമുക്ക് തന്നു, നമ്മൾ അതിൽ കുറച്ച് ഭഗവാന്റെ കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്നു എന്ന് മാത്രം. അപ്പൊ അങ്ങനെയുള്ള ഓരോ സേവാ അവസരങ്ങളാണ്. ആർക്ക് താല്പര്യമുണ്ടെങ്കിലും ഇങ്ങനെ ഓരോ അവസരങ്ങൾ ഇതിലുണ്ട്. അപ്പൊ ഏത് സേവനത്തെ, ശിക്ഷാദാനമായിക്കോട്ടെ, അന്നദാനമായിക്കോട്ടെ, ഗോസേവയായിക്കോട്ടെ,
എല്ലാം നമുക്ക് ചെയ്യാനുള്ള ഒരു അവസരമാണിത്. അപ്പൊ അവിടെ വലിയൊരു കോളേജ് വരാൻ പോവാണ്. ഭഗവാന് വേണ്ടി, ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള റെസിഡൻഷ്യൽ കോളേജാണത്. ഇതാണ് അവിടുത്തെ അമ്പലം, മംഗളൂർ ഇസ്കോൺ. ഇതാണ് മംഗളൂർ ഇസ്കോൺ. സമയം കിട്ടുമ്പോൾ ആർക്ക് വേണമെങ്കിലും അവിടെ പോകാം, അങ്ങനെ കാണാം ഈ ഭഗവാൻ. അതായത് രാധാ ഗോവിന്ദ ടെമ്പിൾ ആണ് അവിടുത്തെ ആരാധനാ വിഗ്രഹങ്ങളാണിത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ. ഇതാണ് മംഗളൂരിന്റെ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്ന് ക്വസ്റ്റ്യൻസ് നോക്കാം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പൊ ഇന്നത്തെ 12. ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണത ഉള്ളവരാരാണ്? ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് രൂപത്തിൽ മനസ്സുറപ്പിച്ച് ദാമുണ്ടെന്ന് മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിന് മുഴുകിയിരിക്കും. അതാണ്, അതെ, അതാണ് ഭഗവാൻ പറയുന്ന അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണത ഉള്ളത്. പിന്നെന്താണ്? എങ്ങനെയുള്ളവർക്ക് പുരോഗമനത്തിന് പ്രയാസം ഏറും എന്നാണ് ഭഗവാൻ പറയുന്നത് 5ാമത്തെ ശ്ലോകത്തില്. എങ്ങനെയുള്ളവർക്കാണ്? അവ്യക്തവും വിചാരങ്ങളും സുഹൃത്ത് ആവാസബോധവും മിഥ്യാഹങ്കാരം ഇല്ലാതെ ദുഃഖങ്ങളിൽ സമനില, ക്ഷമാശാലിയും സദാ സംതൃപ്തി, അല്ല പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവും ആയ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്കാണ് പുരോഗമനത്തിൽ പ്രയാസം. അതന്നെ, പ്രയാസമേറും. അപ്പൊ ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഇതാണ് ഭഗവാൻ 5ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അതാണ് എങ്ങനെയുള്ളവർക്കാണ് പ്രയാസം എന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. പിന്നെ അർച്ചാവിഗ്രഹത്തെ പറ്റി പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? ഏതാണ് ഉപമ കൊടുത്തിട്ടുള്ളത്? എങ്ങനെയാണ് അർച്ചാവിഗ്രഹം എങ്ങനെയാണ് പറഞ്ഞത്? സ്വാഭാവികമായി സ്ഥലത്തെത്തുന്നു. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള വിഗ്രഹരൂപം ഈശ്വരനുമുണ്ട്. അതിനെ അർച്ചനാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. കലിയുഗത്തിൽ എന്താണ് നമുക്ക് അർച്ചാവിഗ്രഹ രൂപത്തിൽ ഏതാണുള്ളത്? ഭഗവാൻ. അപ്പൊ ഭഗവാൻ നമുക്ക് ഭഗവാനായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട് നമുക്ക് ഭഗവാൻ ഏത് രൂപത്തിലാണ്? അർച്ചാവിഗ്രഹ രൂപത്തിലാണ്. അതൊരു പോസ്റ്റ് ബോക്സ്, അതായത് തപാൽ പെട്ടിയോടാണ് അത് പ്രഭുപാദർ ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ അംഗീകൃതമായിട്ടുള്ളതാണ് അത്. ഭഗവാന്റെ ആ രൂപം എന്താണ്? അർച്ചാവിഗ്രഹ രൂപം എന്താണ്? അംഗീകൃതമായിട്ടുള്ളതാണ്. അംഗീകൃതമായിട്ടുള്ളതാണ്. അപ്പൊ 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ എന്താണ് പറയുന്നത്? അത് എന്താ ഉപമ ചെയ്തിരിക്കുന്നത്? ഉപമ കൊടുത്തിരിക്കുന്നതല്ലേ പറഞ്ഞു. അപ്പൊ അത് തപാൽ പെട്ടി, അതായത് അർച്ചാ വിഗ്രഹം എന്താണ്? തപാൽ പെട്ടി പോലെ. ഇപ്പൊ നമുക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്ന് അംഗീകൃതമായിട്ടുള്ള തപാൽ പെട്ടിയിൽ നമ്മൾ കത്തുകൾ ഇടുമ്പോൾ എന്താണ്? നിർദ്ദിഷ്ട സ്ഥലങ്ങളിലേക്ക് അത് എത്തും. അതേപോലെ ഭഗവാന്റെ കലിയുഗത്തിൽ നമുക്ക് ഭഗവാനായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ ഭഗവാൻ ഏത് രൂപത്തിൽ, അതായത് നമ്മൾ പറഞ്ഞില്ലേ, ലോഹത്തിലോ മണ്ണിലോ മരത്തിലോ ഏത് ചിത്രത്തിലോ ഏത് രൂപത്തിലും ഭഗവാൻ നമ്മുടെ മുന്നിലേക്ക് എങ്ങനെയാ വരുന്നത്? അർച്ചാ വിഗ്രഹ രൂപത്തിൽ. അത് അംഗീകൃതമായിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ഭഗവാനായിട്ട് എന്താ പറയാ, ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിയും. അങ്ങനെയാണ് പറയുന്നത്. പിന്നെ 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ എന്താണ് പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച ബുദ്ധിയെ വ്യാപരിപ്പിക്കുന്ന നീ എല്ലായ്പ്പോഴും ഭഗവാന്റെ തീരുമാനത്തിനും ഭഗവാനും വ്യത്യാസമില്ല, തിരുനാമത്തിനും ഭഗവാനും വ്യത്യാസമില്ല. ഇത് 8-12 ഭഗവാൻ എന്താ പറയുന്നത്? എന്നെ എങ്ങനെ അതായത് ഭഗവാനെ എങ്ങനെ പ്രാപിക്കണമെന്ന്. എന്താണ്? ഭഗവാന്റെ സേവനത്തിലൂടെ എങ്ങനെ പ്രാപിക്കണം? ഭഗവാനെ സേവനത്തിലൂടെ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിക്കുക. എപ്പോഴും ഭഗവാനിൽ ഉറപ്പിച്ചു വെക്കണം. ഏതാണ്? മനസ്സും ബുദ്ധി. പിന്നെ എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ടും നിവേദ്യം അർപ്പിക്കുമ്പോഴും ഭഗവാൻ സ്വീകരിക്കുകയാണ് അതൊക്കെ. എന്താണ്? നിവേദ്യം അർപ്പിക്കുമ്പോഴും ഭഗവാൻ സ്വീകരിക്കുകയാണ് അതൊക്കെ. ഇതാണ് എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കണം എന്നാണ് 8-12 പറഞ്ഞു തരുന്ന ശ്ലോകങ്ങൾ. മനസ്സിലായോ? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക, നിവേദ്യം അർപ്പിക്കുമ്പോ. അപ്പൊ ഇത് എന്താന്ന് വെച്ചാല് 8-12 എന്ന് പറയുമ്പോ ഭഗവാനെ എങ്ങനെ പ്രാപിക്കണം എന്നാണ് പറഞ്ഞത്. അതായത് ഭഗവാന്റെ സേവനത്തിലൂടെ മനസ്സും ബുദ്ധിയും ഭഗവാനില് ഉറപ്പിച്ചു കഴിഞ്ഞിട്ട് പിന്നെന്താ, നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് പിന്നെ പ്രസാദം, അതായത് ഭഗവാന് നിവേദിക്കുമ്പോൾ ഭഗവാൻ അത് സ്വീകരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയാണ് ഭഗവാനെ നമുക്ക് പ്രാപിക്കാനുള്ള വഴി ഭഗവാൻ പറഞ്ഞു തരാണ്. പിന്നെ എങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയങ്കരനാണ്? സുഹൃത്ത്, അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ ക്ഷമാശാലിയും സദാ സംതൃപ്തി, നിയന്ത്രിതാത്മാവും മനസ്സും ബുദ്ധിയും ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ വ്യക്തിത്വ സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ
ഏറ്റവും പ്രിയങ്കരനാണ്. പ്രിയങ്കരനാണെന്ന് പറയുന്നു. ഇത് ലാസ്റ്റ് നമ്മളിപ്പോ ലാസ്റ്റ് കണ്ടില്ലേ, അതാണ് ശ്ലോകം. ഏതാണ് ലാസ്റ്റ് അംബരീഷ് മഹാരാജാവിനെ കേട്ടില്ലേ? രണ്ടാമത്തെ ചോദ്യമില്ലേ, ദാജി ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസമില്ലേ? ഇതിന്റെ എന്താണ് വ്യത്യാസം? ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇപ്പൊ ജ്ഞാനയോഗത്തിൽ അവർ എന്താ ചെയ്യുന്നത്? രണ്ടിന്റെയും അത്യന്ത ലക്ഷ്യം ഒന്ന് തന്നെയാണ്. ജ്ഞാനയോഗത്തിൽ വഴി പ്രയാസമേറിയതാണ്. അതെ. പക്ഷെ അവരെങ്ങനെയാണ് ജ്ഞാനയോഗത്തിൽ അവരെന്താണ്? ഭഗവാൻ ഒരു വ്യക്തിഗത രൂപമില്ല എന്ന് വിചാരിച്ചിട്ടല്ലേ അവർ ആരാധിക്കുന്നത്? അങ്ങനെയാണ്. പിന്നെ ഭക്തൻ എങ്ങനെയാണ്? ഭക്തി മാർഗത്തിൽ എങ്ങനെയാണ് ഭക്തൻ? എങ്ങനെയാണ്? ഭഗവാൻ ഒരു രൂപമുണ്ട് അല്ലെ? ഭഗവാൻ എങ്ങനെ ആരാധിക്കുക? ഭക്തൻ ഭക്തിയുടെ സേവനത്താൽ ഭഗവാനെ ആരാധിക്കുന്നു. ഭക്തിയുടെ സേവനത്തിലൂടെയാണ് ഭക്തൻ ഭഗവാനെ ആരാധിക്കുന്നത്. പക്ഷെ ജ്ഞാനയോഗത്തിൽ അവരെന്താണ്? ജ്ഞാനം ആർജിക്കുന്നു. പക്ഷെ അവരെങ്ങനെയാണ്? അവരുടെ പ്രയാസം കൂടിയതാണ് അവരുടെ. പക്ഷെ അവിടെ ഭഗവാനെ ഒരു വ്യക്തിഗത രൂപം ഇല്ല എന്ന് വിചാരിച്ചിട്ടാണ് അവര് എന്താ പറയാ, ഭഗവാന്റെ സേവനമില്ല അവിടെ, ഭഗവാനെ ആരാധിക്കുന്നത്. ഇതാണ് വ്യത്യാസം. ജ്ഞാനയോഗത്തിനും ഭക്തിയോഗത്തിനുമുള്ള വ്യത്യാസം. ഹരേ കൃഷ്ണ. ഇതാണ് വ്യത്യാസം. മനസ്സിലായോ ഇന്നത്തെ അധ്യായം? ഹരേ കൃഷ്ണ. മനസ്സിലായി.